ചേട്ടയില് വെള്ളമില്ലല്ലോ. എടാ ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കടാ. ആ താഴെ ഇരിക്കണ ചിക്കൻ എടുത്തിട്ട് ദോശയല്ലേ, ദോശയല്ലേ എന്ന്. ആ ചിക്കൻ വെക്കട്ടെ. ആ മാഷേ നീ തവിടെ കിച്ചു, എത്ര നേരമായിട്ട് ഞാൻ കാത്തിരിക്ക. ഞാൻ ഇവിടെ ടൗണിലെത്തിടാ, ഞാൻ പോരും കഴിച്ചോണ്ടിരിക്ക. ആഹാ അത് ശരി, ഞാനിവിടെ വിശന്ന് കുറുകത്തിൽ നിൽക്കേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമ്പോ നീ അവിടെ നിന്ന് ഞണങ്ങാല്ലേ. അയ്യോ നീ കഴിച്ചില്ലായിരുന്നോ? ഇത്ര സമയപ്പോ ഞാൻ വിചാരിച്ചു. ഓക്കെ ഓക്കെ, നീ എവിടെ ഉള്ളത്? ഞാൻ അവിടേക്ക് വരാം. ഞാന് വേണ്ട, അതെ ഞാൻ കഴിച്ചു കഴിഞ്ഞു, പാഴ്സൽ മേടിക്കാം. ഓക്കെ ശരി. ആ പാഴ്സൽ എന്താ, ദോശയാണോ? ആ ചിക്കൻ വെക്കല്ലേ. അയ്യോ വേണ്ട വേണ്ട, ദോശ ഞാൻ വേണ്ടി മാത്രം വെച്ചാൽ മതി. ഓ സോപ്പല്ലേട്ടാ. എടാ ഇപ്പം മിക്കവരും സോപ്പൊന്നും ഉപയോഗിക്കാറില്ല, കയ്യിലെ മെഴുക്ക് വലിയ ഇഷ്ടം ആൾക്കാർക്ക്. മസാലയുടെ മണമല്ലേ. എനിക്കും വലിയ ഇഷ്ടമാ, പക്ഷെ ഇന്ന് വേണ്ട. ഒരു ഓംലെറ്റ് എങ്കിലും നിനക്ക് വാങ്ങിച്ചൂടായിരുന്നോടാ. എടാ സത്യം എന്റെ കൂടെ ഇല്ലായിരുന്നു, തീർന്നു പോയിട്ടല്ലേ. നീ എന്താ വെച്ചേ? ഞാനോ ദോശ ഞാൻ മതി. സത്യം എന്താടാ? നീ എന്താ സോപ്പ് കൊണ്ടുണ്ടാക്കിയ ദോശയാണ് കഴിച്ചത്? തമാശ കളിക്കാതെ എളുപ്പം കഴിച്ചേ, പരിപാടി പ്ലാൻ ചെയ്യണോ? ചിലപ്പോ മൂക്കിന് തോന്നിയതായിരിക്കും. ഒരു രാഷ്ട്രീയക്കാരനെ വേണ്ട അടിസ്ഥാന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാമോ മഹേഷിന്? ജനങ്ങളും ഗുണങ്ങളും ഒന്നല്ല, ശ്രദ്ധിക്കും. പോയിന്റ് നമ്പർ 1, നമ്മുടെ കഴിവുകളെ കുറിച്ചുള്ള പൂർണ്ണ ബോധം അഥവാ വിശ്വാസം. നമ്മൾ ചെയ്യുന്ന ശരിയാണെന്ന് നമ്മൾ അങ്ങ് വിശ്വസിക്കണം. 2, നമ്മുടെ കഴിവുകേടുകളെ കുറിച്ചുള്ള പൂർണ്ണ ബോധം അഥവാ വിശ്വാസം. ഓക്കെ, നമുക്ക് ഇന്ന ഇന്ന മേഖലകളിൽ കഴിവില്ല എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. എന്നിരുന്നത് വിട്ടുകളയരുത്. ആ കഴിവുകേടുകൾ എങ്ങനെ മറികടക്കാം എന്ന് നമ്മൾ ചിന്തിക്കണം. അപ്പൊ ഈ തൊലിക്കട്ടി എടാ, അത് ഈ മിമിക്രിക്കാർ നമ്മളെ കളിയാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ വാക്കല്ലേ. ശരിക്കും ഇതിന് ഈ തൊലിക്കട്ടിയുടെ ബന്ധമൊന്നുമില്ല, അത് നമ്മുടെ ഒരു ഒരു ആത്മവിശ്വാസം. എന്തെങ്കിലും ആരോപണം കൊണ്ടോ കുറ്റപത്രം കൊണ്ടോ തീരുന്നതല്ല നമ്മുടെ ജീവിതം എന്നുള്ള ആത്മവിശ്വാസം. ഇനിയിപ്പോ ഭൂമി ഇടിഞ്ഞു വീണാലും അധികാര സ്ഥാനങ്ങളിൽ നിന്ന് ഇറങ്ങരുത്. തെളിവില്ലെന്നോ അല്ലെങ്കിൽ അതിന്റെ നിയമത്തിന്റെ വഴിക്ക് നടക്കുകയാണെന്നോ അങ്ങനെയൊക്കെയാണ് പറഞ്ഞേക്കണം. 3, എങ്ങനെ വീണാലും 4 കാലിൽ വീഴാനുള്ള കഴിവ് അഥവാ നമ്മൾ പിടിച്ച മോയിലിന് 3 കൊമ്പെന്നുള്ള ആറ്റിറ്റ്യൂഡ്. അതിപ്പോ ഇവിടെ പറയാൻ കാരണം, തോക്കി കേറി വെടിവെക്കരുത്, അത് 4-ാമത്തെ ഗുണം. ആരെന്ത് പറഞ്ഞാലും ചാടിക്കേറി പ്രതികരിക്കുകയോ പ്രസ്താവന ഇറക്കുകയോ ചെയ്യരുത്. ഇനി 5-ാമത്തെ, നമ്മൾ ഇന്നിവിടെ ഇരിക്കുന്നതിനുള്ള കാരണം, നമ്മുടെ മാർഗങ്ങളിൽ ആര് തടസ്സമായി വന്നാലും അത് കൃത്യസമയത്ത് മാറ്റിയിരിക്കണം. പിന്നീടാകാന്ന് വെച്ചാൽ ചിലപ്പോൾ കയ്യിൽ ഒതുങ്ങാതെ വരും. അതുകൊണ്ട് കറക്റ്റ് ടൈമിൽ ഇലക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ അല്ലേ? എടാ ഇലക്കും മുള്ളിനും കേട് പറ്റിയാലും നമുക്ക് പറ്റരുത്, മനസ്സിലായോ? ഈവനാണ് രാജീവ് എസ് എ കോളേജിൽ പി ജിക്ക് പഠിക്കുന്നത്. രാജീവിന് എനിക്കറിയാം, സംഘടനയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് അല്ലേ. അതിപ്പോ പക്ഷെ ഇവൻ നാളെ ജില്ലാ സെക്രട്ടറി ആയിക്കോടെ പറയാൻ പറ്റില്ല. അതിനുള്ള സാധ്യതയുണ്ട്. അതിന് ഒതുക്കണം. എങ്ങനെ? എങ്ങനെയും കൊല്ലാനോ? ഏ കൊല്ലാനൊന്നല്ല, ഒന്നൊന്ന് വരട്ടിയാ മതി. വരളോ? എടാ ഈ കത്തി കാണിച്ച് വരട്ടുന്ന കാര്യമല്ല ഞാനീ പറഞ്ഞത്, ചെറിയൊരു ഒരു മന്നത. സജീവമായ പ്രവർത്തനത്തിൽ ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ഒരു ഒരു ഉള്ളുള്ളി വരണം. വരൂ, വരുത്തണം, അതിന് അടി തന്നെ കൊടുക്കണം. നമ്മളോ? എടാ നമ്മൾ ഡയറക്റ്റായിട്ട് ഇറങ്ങാൻ പാടില്ല, അതിനാണ് നമുക്ക് ബെന്നിച്ചായന്റെ സഹായം വേണ്ടത്. ഏത് നമ്മുടെ ചെയ്യടി ബെന്നിയാ? ബെന്നിച്ചായ തല്ലു നമ്മുടെ പാർട്ടിയിലുള്ള ആളാ. ബെന്നി തല്ലു എനിക്കൊന്നും മനസ്സിലാവണടാ. മാനെ നീ കേക്ക്, അല്ല വേണ്ട നീക്കാണ്. ചന്തക്കവലയിലേക്ക് നടന്നു വരുന്ന രാജീവ്. ലാൽ സലാം. ലാൽ സലാം. വരൂ കയറൂ. ആയിക്കോട്ടെ.
നിൽക്കൂടെ എവിടെ പോകുന്നു അയ്യോ ഗുണ്ടകൾ എതിർ പാർട്ടിയിലെ ഗുണ്ടകൾ പിടിയാവനെ പിടി എടുത്തോണ്ട് പോടാവനെ അങ്ങോട്ട് കൊണ്ടുപോ കിച്ചു കിച്ചു പതുക്കെ ഇറങ്ങിയാ മതി അടി അത് നമ്മൾ ഒരു ടീം അല്ലേ അയ്യോ തലയിലടിച്ച് എന്തെങ്കിലും പറ്റിയോ പോയി അവനെ പോയി തള്ളാം അറിയത്തില്ല ചോദിച്ചിട്ട് പറ ഇപ്പൊ നീ അടികൊള്ളേ നീ വിളിക്കണ ഞങ്ങൾ നേരത്തെ പറഞ്ഞില്ലടാ ഇനി മേലാൽ പാർട്ടി പ്രവർത്തനമായി നടന്നാൽ രണ്ടെണ്ണത്തിനെ ശരിയായി കളയില്ല മനസ്സിലായടാ സോറി രാജീവ് എന്തെങ്കിലും കാര്യമായി പറ്റിയോ ഓ മനസ്സിലായി മനസ്സിലായി പറ്റിയല്ലേ എന്തായാലും ഇന്നത്തോടുകൂടി ഞാൻ ഒരു തീരുമാനമെടുത്തു രാജീവ് സജീവ രാഷ്ട്രീയത്തിൽ ഞാൻ തുടരുന്നില്ല തുടർന്നാൽ ഇവർ വീണ്ടും വരും ഞാൻ പിന്മാറുകയാണ് രാജീവ് പിന്മാറുകയാണ് കൃഷ്ണമാർ പറഞ്ഞത് ശരിയാ എനിക്ക് വയ്യ ഞാൻ പിന്മാറുകയാണ് കൃഷ്ണമാർ ഭയങ്കര ഓവറാട്ടാ ഇവിടെ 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 ഇങ്ങോട്ട് ഇങ്ങോട്ട് ആക്ട് ഭയങ്കര ഓവർ സംഗതി നടന്നോ അവനെ കൊണ്ട് പറയിച്ചില്ലേ പിന്മാറിയാണെന്ന് അത് മതി പിന്നെ തട്ടെ കയറി മട്ട് മാറിക്കോളൂ സംഗതിക്ക് ഓക്കെ താങ്ക് യു പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ സപ്പോസ് സജീവ രാഷ്ട്രീയത്തിൽ തുടരുന്നില്ല തുടർന്നാൽ ഇവർ വീണ്ടും വരും ഞാൻ പിന്മാറുകയാണ് രാജീവ് പിന്മാറുക കൃഷ്ണകുമാർ ഇത്രയ്ക്ക് ഭീരുമായിരുന്നു നീ നിന്റെ ജീവനക്കാരെ സ്നേഹിച്ച പാർട്ടിയെ നീ ഉപേക്ഷിക്കാൻ പോകുന്നോ എനിക്കതിന് കഴിയില്ല ഈ അടി എനിക്ക് കിട്ടിയ ഊർജമാണ് ശക്തമായി തന്നെ പാർട്ടിയെ മുന്നിൽ നിന്ന് നയിക്കാൻ എനിക്ക് കിട്ടിയ ഊർജം എങ്കിലും ഡയലോഗി തന്നെ ആവണമെന്നില്ല ഏ അങ്ങനെ അവൻ പറയില്ല പറഞ്ഞാൽ അതെ നീ എന്റെ സെറ്റാണോ അതോ അവന്റെ സെറ്റാണോ അതെന്റെ സെറ്റ് അങ്ങനെയാണെങ്കിൽ ആ ഡയലോഗ് അവൻ പറയില്ല പറഞ്ഞാൽ അടുത്ത പണി എന്ത് ചെയ്യണമെന്നുള്ളത് എനിക്കറിയാം ഓക്കെ പക്ഷെ പ്ലാൻ അനുസരിച്ച് നീ നിൽക്കുന്നിടത്തോട്ട് ആ സമയത്ത് അവൻ വരണ്ടേ വരുത്തണം വിളിച്ചു വരുത്തണം ആരും വിളിക്കും ഞാൻ അതിന് നീ വിളിച്ച ആ സമയത്ത് അവൻ വരണ്ടേ എന്തെങ്കിലും പറഞ്ഞു കൊടുത്താലോ അങ്ങനെ അവനൊഴിയില്ലല്ലോ അവനൊഴിയാൻ പറ്റില്ലല്ലോ നിങ്ങൾ രണ്ടുപേരും ഞാൻ വിളിച്ചാൽ അവൻ വരും അവൻ എന്റെ ക്ലോസ് ഫ്രണ്ട് എടാ മഹാബാബി സ്വന്തം ക്ലോസ് ഫ്രണ്ടിനാണ് ആളെ വിട്ട് തളിക്കുന്നത് പോയിന്റ് നമ്പർ 6 രാഷ്ട്രീയത്തിൽ അച്ഛനെന്നോ അമ്മയെന്നോ കൂട്ടുകാരനൊന്നും ഇല്ല വഴിക്ക് കുറുകെ കിടന്നാൽ നീ കേട്ടിട്ടില്ലേ പുരക്കിമീരെ വളരുന്നത് എത്ര കായ്ഫലമുള്ള വൃക്ഷമാണെങ്കിലും വെട്ടണം അപ്പോ എന്നെ നീ നിന്നെ ഞാൻ ഒന്നും ചെയ്യില്ല നീ അധികം വളരില്ല എനിക്കറിയാം രാജീവിനെ പോലെ ഒരുപാട് നല്ല ആളുകൾ നമ്മുടെ പാർട്ടിയിലുണ്ട് അവരെല്ലാവരും നീ ഒതുക്കു വെച്ചു വേണ്ടി വന്നാൽ നിനക്കറിയാലോ എനിക്ക് ഒരുത്തിനും പേടിയില്ല രാജീവ് നിങ്ങളായിരുന്നോ രാത്രി ലൈറ്റ് കിടന്നത് കൊണ്ട് നോക്കിയതാ എന്താ ഉറക്കമൊന്നും ഇല്ലേ ഉറങ്ങാൻ പോയിരുന്നു കൃഷ്ണകുമാർ ഇപ്പോ എസ് എഫ് കെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി അതല്ല എന്ത് ചെയ്യുന്നു എന്ന് പഠിക്കുന്നുണ്ടോ ഡി ടി പിയോ സോഫ്റ്റ്വെയർ കമ്പ്യൂട്ടറിലെ C++ പിന്നെ അക്കാഡമി LLB നോക്കുന്നുണ്ട് ശരിയെന്നാ ഓ പിന്നെ എസ് എഫ് കെ നിൽക്കാൻ മാത്രമായിട്ട് ഓരോന്ന് പഠിക്കണമെന്നില്ല പിന്നെ ഇയാളല്ലേ തീരുമാനിക്കുന്നു പുള്ളി ചോദിച്ചാലും കാര്യമല്ലേ നീ എസ് എഫ് കെയിൽ നിൽക്കാൻ വേണ്ടി മാത്രമല്ലേ പഠിക്കണത് അല്ലേ അതെ അതിനു വേണ്ടി മാത്രമാണ് പഠിക്കുന്നത് അതെന്തിനാ അങ്ങനെ നിൽക്കണത് പാർട്ടിയിൽ പ്രവർത്തിക്കുന്നതല്ലേ കൂടുതൽ നല്ലത് എടാ മഹേഷേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ടൈം കറക്റ്റ് ടൈം അത് വളരെ പ്രധാനപ്പെട്ടതാണ് ഞാൻ ഇപ്പോഴേ SFK വിട്ടാ അതെനിക്ക് വളരെ ദോഷം ചെയ്യും വിടും ഇപ്പോഴല്ല ഒരു രണ്ട് കൊല്ലം കൂടി കഴിഞ്ഞു ആ രണ്ട് കൊല്ലം കൊണ്ട് ഞാൻ SFKയുടെ ജില്ലാ സെക്രട്ടറി ആവും സംസ്ഥാന കമ്മിറ്റി മെമ്പർ ആവും എന്നിട്ട് പതിയെ DFKയിലേക്ക് മാറും അപ്പോഴേക്കും എനിക്ക് പാർട്ടി മെമ്പർഷിപ്പ് കിട്ടും സംസ്ഥാന കമ്മിറ്റിയിൽ ഇരിക്കുന്ന കാലത്ത് ഉണ്ടാക്കുന്ന കോണ്ടാക്ട്സ് വെച്ച് എനിക്ക് ഡയറക്റ്റ് DYFK ജില്ലാ കമ്മിറ്റിയിൽ കയറാൻ പറ്റും പറ്റിയാൽ സ്റ്റേറ്റ് കമ്മിറ്റിയിലും അങ്ങനെ ഒന്നര കൊല്ലം കൂടി കഴിഞ്ഞാൽ അസംബ്ലി ഇലക്ഷൻ വരും കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് അംഗീകരിക്കപ്പെട്ട തീസിസ് അനുസരിച്ച് ആ ഇലക്ഷനിൽ യുവാക്കൾക്ക് നല്ല പ്രാതിനിധ്യം വരും
അങ്ങനെ വരുമ്പോ നമ്മുടെ മണ്ഡലത്തിൽ യുവാക്കളെയായിരിക്കും കൂടുതൽ സ്ഥാനാർത്ഥിയെ പരിഗണിക്കുക. കാരണം ഒഴിവാക്കാൻ പറ്റാത്ത മൂന്ന് സഖാക്കളൊന്നും ഇവിടെ ഇല്ല. ഇതൊരു നായർ പ്രാധാന്യമുള്ള മണ്ഡലമായതുകൊണ്ടും ഇതുവരെ ഇവിടെ നായന്മാരല്ലാത്തവർ ജയിച്ചിട്ടില്ലാത്തതുകൊണ്ടും പാർട്ടി സ്വാഭാവികമായും ഒരു നായർ യുവാവിനെയായിരിക്കും സ്ഥാനാർത്ഥിയാക്കുക. ആ സമയത്ത് അതിന് സാധ്യത കൂടുതലുണ്ടാവുക ഞാനുൾപ്പെടെ മൂന്ന് പേർക്കായിരിക്കും. ആ മൂന്ന് പേരിൽ രണ്ടുപേരെ ഏതൊക്കെ രീതിയിൽ എപ്പോ എങ്ങനെ കൊതുക്കണമെന്ന് എനിക്കറിയാം. പിന്നെ എം എൽ എ, മന്ത്രി, മുഖ്യമന്ത്രി അതൊക്കെ ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നടത്തണം, അതിന് വർക്ക് ചെയ്യണം. ജനങ്ങളുടെ ഇടയിലല്ല, നമ്മളെ നമ്മുടെ പ്ലാനുകൾ ബുദ്ധിപൂർവ്വം അവസരത്തിനൊത്ത് വർക്ക് ചെയ്യണം. അതിന്റെ ആദ്യപടിയാണ് രാജീവിന് കൊടുക്കുന്ന ഈ അടി. പൊളിറ്റിക്സ് ആണ് മോനെ. കിടക്കാം, നീ പോയി ലൈറ്റ് ഓഫ് ആക്കും. പൊതപ്പ്, നിന്നോട് പല പ്രാവശ്യം ഉണ്ടല്ലോ പൊതപ്പെടുത്ത് കൊടുക്കരുത്. പിന്നെ തുണിയിലാ നടക്കാൻ പറ്റും, കണ്ണും കാണാൻ പറ്റണല്ലോ. നാളെ രാവിലെ തന്നെ പോയി ബിന്നിച്ചായനെ സെറ്റ് ചെയ്യണം. ഒന്ന് ശകലം നീ നോക്കിച്ചു. അണികൾ താഴെയാണ് കിടക്കേണ്ടത്. ഞാൻ അവരെയൊക്കെ പോയി വിളിച്ചിട്ടുണ്ടേ. അയ്യേ, നിനക്ക് നമ്മുടെ സഹാക്കന്മാരുടെ കൂട്ട് നേർവഴിക്ക് പോയാലും ഇതൊക്കെ ആവാലോ. ടൈം എടുക്കും, എനിക്ക് ക്ഷമയില്ല. കിച്ചു, നീ ഇട്ടത്തെ എന്നെ ഒന്നും ചെയ്യരുത്. ഞാൻ എന്നും നിന്റെ വിശ്വാസത്തെ അടിമയായിരിക്കും. കിച്ചു, എന്താടാ ശരിക്കും ചിക്കൻ തീർന്നായിരുന്നു. കഴിഞ്ഞില്ലേ ഫോൺ നമ്പർ 7? ഒരു രാഷ്ട്രീയക്കാരൻ അവന്റെ ആയുധമായ ഫോൺ എപ്പോഴും കൂടെ കരുതണം. എന്നാ ആ സഖാവെ ഇല്ല, എ സി ഓഫീസിലുണ്ട്. ഓ, അതിനെന്ത് അറേഞ്ച് ചെയ്യാലോ? ഞാനേ ഒരു നമ്പർ അയച്ചുതരാം. ആ അല്ല അല്ല, എനിക്ക് കുറച്ച് പുറത്ത് അല്ല. ഹലോ, എന്താടാ? പണി പതിനായി കിട്ടി. ആ ഹലോ, ആ ഞാൻ മെഡിക്കൽ കോളേജിലെത്തി. എവിടെ കിടക്കണേ? എത്ര നേരം എടുക്കും? മാക്സിമം 15 മിനിറ്റ്. വേറെ പണിയുള്ള ബ്ലഡ് എടുക്കാൻ എല്ലാം കൂടി 5 മിനിറ്റാ. എടാ, 15 മിനിറ്റ് എന്ന് പറഞ്ഞാൽ കൃത്യം 15 മിനിറ്റ്. എന്ത് പോയിന്റ് നമ്പർ 8, ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ചുള്ള വ്യക്തത. എന്നാലും 15 മിനിറ്റിൽ എങ്ങനെ വെറുപ്പിക്കും? വെറുപ്പിച്ച് വെറുപ്പിച്ച് അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കും. പൊക്കോളാൻ കൂടുന്ന കണ്ടുപിടിച്ചോണം. അത് പിന്നെ പറയണ കഴിച്ചു, നീ എന്റെ തടിച്ച് ചെക്കുപറ്റ. ഇവിടെ ആർക്ക് ഈ ബ്ലഡ് വേണ്ടത്? എന്റെ വിച്ചിത ആശുപത്രിയിൽ ഇവിടെ ആയിരിക്കും ബ്ലഡ് വേണ്ടത്. ഇവിടെ ബ്ലഡ് വേണ്ട ഒരു പേഷ്യന്റ് ഉണ്ടല്ലോ, ഒരു സഖാവ്. ഞാൻ ഈ ഏരിയ സെക്രട്ടറി കുര്യ സാറ് പറഞ്ഞിട്ട് വരികയാണ്. ഈ എസ് എഫ് കെയുടെ ഒരു പദ്ധതിയാണല്ലോ ഈ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പയിൻ. ജില്ലാതലത്തിൽ ഞങ്ങൾ ഇതുവരെ ഏകദേശം വരും. എന്താ, നമുക്ക് ലാബിലോട്ട് പോകും? അല്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല എസ് എഫ് കെയുടെ ഒരു നേതാവ് നിലയിൽ. സാരല്ല, ക്രോസ് മാച്ച് ചെയ്യാൻ കൊടുക്കാലോ. ഓ, ഓക്കെ. നിന്നെ സമ്മതിച്ചു ചോദിച്ചു. എത്ര നേരം എടുക്കുന്ന സംഗതി ആണ്? നിന്റെ ഒരു അറ്റലമ്പിടലോ കൊണ്ടല്ലേ കാര്യങ്ങൾ തടിപിടി എന്ന് പറഞ്ഞത്? അതെ, ഈ 15 മിനിറ്റ് എന്നുള്ളത് ഒരു അരമണിക്കൂർ ആവുന്നുള്ളത് നിനക്ക് കുഴപ്പമുണ്ടോ? അതെന്തിനാ? ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് കൂടി ടിക്കറ്റ് കയറി പോകും. ഞാനത് പറയാനിരിക്കുന്നടാ, മറന്നിരിക്കായിരുന്നു. ഹലോ ചേട്ടാ, അതെ, നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ടാണ് പോയാലോ? അത് പിന്നെ ബ്ലഡ് കൊടുത്തിട്ടാണെങ്കിലോ? ചേട്ടാ, ഈ കൊടുക്കുന്ന ബ്ലഡിൽ പോഷകാഹാര കുറവുണ്ടാവാൻ പാടില്ല. മാത്രമല്ല, അതാണ് അതിന്റെ രീതി. ഞങ്ങളാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടല്ലോ. വാങ്ങിച്ചു താങ്കൾ. അപ്പം അപ്പൊ ഇല്ല, പൊറോട്ട, ചപ്പാത്തി, മസാല ദോശ. പൊറോട്ട മൂന്ന് പേർക്കും വേണോ? ഇല്ല, എനിക്കൊരു ചായ.
ചുമ്മാതല്ല ചേട്ടൻ രാവിലെ തന്നെ കഴിച്ചിട്ടിരിക്കാല്ലേ, വയറൊക്കെ വീട്ടിപ്പുണ്ടല്ലോ. അപ്പോ അതാ നല്ലത്, രണ്ടുപേരും മതി. അപ്പൊ കറി ചിക്കൻ ബീഫ്? ആ ബീഫ്. ചിക്കനും ബീഫ് ഒന്നും ആയിട്ടില്ല, മുട്ട വെജിറ്റബിൾ കറി. സാറല്ല മുട്ട എടുത്തോ, മൂന്നെണ്ണം എക്സ്ട്രാ പുഴുങ്ങിയത് രണ്ടുപേർക്കും. ഏ അവന് വേണ്ട, ഞാനാണല്ലോ ബ്ലഡ് കൊടുക്കുന്നത്, അപ്പൊ ഞാനല്ലേ കൂടുതൽ കഴിക്കേണ്ടത്. ഏ കിച്ചു, അയ്യോ എന്നാ ഇവനെ എടുത്തേക്ക്, ഇനി അങ്ങനെ ആവശ്യം വന്നാലോ ബ്ലഡേ. കേട്ടോട്ടാ, ഈ ബ്ലഡ് എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ആവശ്യമുള്ള സാധനം. ചേട്ടനറിയാലോ അത് എടുക്കുന്നവനാണെങ്കിലും കൊടുക്കുന്നവനാണെങ്കിലും, അപ്പൊ ഈ കൊടുക്കുന്നതിന് ശരീരത്തിൽ ഒരു പാർട്ടാണല്ലോ ബ്ലഡ്. അപ്പൊ ഈ ബ്ലഡ് പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ക്ഷീണം വരും, അതുകൊണ്ടാണ് ഈ മുട്ടയൊക്കെ. പക്ഷെ ഈ മുട്ടയുടെ ഉള്ളിൽ മഞ്ഞയില്ലേ, മഞ്ഞ ഭയങ്കര ഫാറ്റാണ്, വെള്ള പ്രോട്ടീൻ. പക്ഷെ പ്രോട്ടീൻ ഒക്കെ പാലിന്. അയ്യോ നമ്മള് പാല് പറഞ്ഞില്ല, പറഞ്ഞില്ല വെക്കണ്ട, അവര് പോരും. ഹാപ്പിയല്ലേ ഇപ്പൊ വിട്ടില്ലേ, ഇതാണ് ഈ പൊളിറ്റിക്കൽ നിയമകം. വെല്ലവന്റെ കാശിന് മൂക്ക് കൊണ്ട് തിന്നുമ്പോ കിട്ടുന്ന ഒരു സുഖം ഉണ്ടല്ലോ, അത് വീട്ടിലിരുന്നാ കിട്ടില്ലല്ലോ. അതെ, ഈ വെറുപ്പിക്കൽ ഓവറായി കഴിഞ്ഞാ പിന്നെ നിന്റെ ഇമേജ്. ഇമേജ് മനെ, കിഴക്കൻ മലയിൽ എങ്ങാണ്ട് കിടക്കുന്ന ഇവരുടെ മുമ്പിൽ എന്ത് ഇമേജ്? പോയിന്റ് നമ്പർ 9, നമുക്ക് ഉപകാരമുള്ളവരുടെ മുമ്പിൽ മാത്രം നമ്മൾ നല്ലതായാൽ മതി, അവരുടെ മുമ്പിൽ എന്ത് ചിട്ടത്തരം കാണിച്ചും നമ്മൾ നല്ലതായിരിക്കുകയും വേണം. മടക്കി പിടിച്ചോ. അയ്യോ ഇത്രയും മതിയോ, ഒരാൾക്ക് കൊടുക്കാനുള്ളതല്ലേ, കുറച്ചുകൂടി എടുത്തോ, തികഞ്ഞില്ലെങ്കിലോ. ഇത് ക്രോസ് മാച്ച് ചെയ്യാനുള്ളതല്ലേ. ആ അങ്ങനെ പറ. ഹലോ ബെനിച്ച, ഒരു സെക്കൻഡേ. അതെ എന്റെ ഗ്രൂപ്പ് ആണെന്ന് അറിയാൻ പറ്റുമോ? അതെ ഗ്രൂപ്പ് അല്ലാതെ ഫോൺ നമ്പർ ഒന്നും ചോദിച്ചില്ലല്ലോ. അതെന്ത് വർത്തമാനം ബെനിച്ചായ, എനിക്ക് മനസ്സിലായി. ഒരു കാര്യം ഉറപ്പുവരാ, സംഗതി ആരും അറിയത്തില്ല, അറിഞ്ഞ എനിക്കൂടെയല്ലേ പ്രശ്നം. ഒന്നും പറയണ്ട, നമ്മൾ തമ്മിലുള്ള ഇരുപക്ഷം വെച്ച് ബെന്നിച്ചായന് എനിക്കത് ചെയ്താതിരിക്കാൻ പറ്റത്തില്ല അല്ലേ. ഞാൻ പറഞ്ഞ ശരിയല്ലേ, എന്റെ ആവശ്യം ബെന്നിച്ചായൻ്റെ കൂടെ ആവശ്യമല്ലേ. എന്തായാലും ഇന്ന് വൈകിട്ടത്തേക്കുള്ള സംഭവം ഓപ്പറേറ്റ് ചെയ്തു തന്നെ. ഓക്കെ, ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നേരിട്ട് സംസാരിക്കാം. ഓക്കെ ഓക്കെ ശരി. ആ ശരി. ഏയ് കുര്യ സാർ പറഞ്ഞ അത് ശരിയാണോ ഇത് ശരിയാണോ, ചുമ്മാ ബെന്നിയല്ല അവന്റെ മൂത്താപ്പാനെ വരെ നമ്മൾ കുപ്പിയാക്കത്തില്ല. രാജീവിനെ വിളിക്കണ്ടേ? ആ അവനെ നേരിട്ട് പോയി കാണാം. അല്ല വേണ്ട, വിളിച്ചാൽ മതി, ബെന്നിച്ചായനെ നേരിട്ട് പോയി കാണാം. ആദ്യം ഇവിടുന്ന് വരാം. വാ ശരിയാ. ഒരു മീശ കണ്ടായിരുന്നോ? മീശയോ? ആ നല്ല സൈസ് ആയി ഞങ്ങളുടെ കൂടെ വന്ന കറുത്ത ടൈ ഷർട്ട് ഇല്ലാത്തൊരു അപ്പൻ. ഓ ഇവിടെ നിന്ന് ആരും വന്നില്ല. വന്നില്ലേ? ആഹാ, ഹേ മിസ്റ്റർ, നിങ്ങൾ എന്ത് പണിയാണ് കാണിച്ചത്? ഞങ്ങൾ അവിടെ നിർത്തിയിട്ട് നിങ്ങൾ ഇങ്ങോട്ട് പോയിരുന്നു. അത് നിങ്ങൾ രണ്ടാളും പോയോണ്ടാ? ആര് പോയി, എന്തിനു പോയി, എവിടെ പോയി? പോകാനായിട്ട് ഞങ്ങൾക്ക് വരാതിരുന്ന പോലെ. അതെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, എന്റെ ആവശ്യത്തിന് ബ്ലഡ് ചോദിച്ചാൽ നിങ്ങളുടെ അടുത്ത് വന്നതല്ല, മറിച്ച് നിങ്ങളുടെ ആവശ്യത്തിന് റെയർ ബ്ലഡ് ഗ്രൂപ്പ് വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്റെ തിരക്കുകൾ മനസ്സിലാവഞ്ഞിട്ടാണ്, ഒരു വിദ്യാർത്ഥി സംഘടനയുടെ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയാണ് ഞാൻ. ഹലോ ഹലോ ഹലോ, ഇവിടെ നോക്ക്, ആ 1000 കമ്മിറ്റ്മെന്റ് ഉള്ള സഖാവാണ് ഞാൻ. ആ തിരക്കുകളൊക്കെ മാറ്റി വെച്ച് എനിക്ക് ഇവിടെ വരാമെങ്കിൽ നിങ്ങൾക്ക് എന്തോ പറഞ്ഞൂടാ. അതെ, എന്താ പ്രശ്നം? അതില്ല, ഓ ഡോക്ടറാണല്ലേ, ഡോക്ടർ ഡോക്ടർ തന്നെ പറഞ്ഞ് മനസ്സിലാക്കൂ ഓ നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പിന്റെ ലഭ്യതയെ പറ്റി. ഒരു എസ് എഫ് കെയുടെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആയി എനിക്ക് ഗതിയാണെങ്കിൽ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിലെ സാധാരണ വിദ്യാർത്ഥികളുടെ അവസ്ഥ എന്തായിരിക്കും? നമുക്ക് റൂമിൽ പോയിരുന്ന് സംസാരിക്കാം. ഇല്ല അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ ഇവരെയൊക്കെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കായിരുന്നു. നിങ്ങൾ വരൂ, എന്നാ പിന്നെ പോ. പിന്നെ കണ്ടറിഞ്ഞൂടെ, അറിയാതെ ഇപ്പോഴായിരിക്കും ലുക്കിലെന്നുള്ളൂ. എനിക്ക് ഇദ്ദേഹത്തോട് മാത്രമായിട്ട് കുറച്ച് സംസാരിക്കാൻ. ട്രാൻസ്ഫറിന്റെ കാര്യം പറഞ്ഞാൽ ഇത് ഡോക്ടറിന്റെ കൺസൾട്ടേഷൻ റൂം അല്ലാന്ന് തോന്നുന്നു. എനിക്ക് ഇതിനങ്ങനെ പ്രത്യേകിച്ച് റൂം വേണമെന്നില്ല. മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം. നീ എന്തുവായിരുന്നു അവിടെ കിടന്ന് ഷോ കാണിച്ചത്? എന്താടാ? ഓ ഗുണ്ടായിസമാണല്ലേ. നിനക്ക് മാത്രമേ ഗുണ്ടായിസം പറ്റത്തുള്ളൂ. നിങ്ങൾ ആരോടാണ് സംസാരിക്കുന്നതെന്ന് അറിയാമോ? നീ ആരായാലും എനിക്കെന്നാടാ? സഖാവിനോടാണ് നിങ്ങൾ കളിക്കണമെന്ന് ഓർക്കണം.
നീ ഏതവിടെ പറയുന്നത് കേട്ടിട്ട് തന്നെയാ നിന്നെ ഞാൻ പൊക്കിയ. നിന്നെക്കാളും മുഴുത്ത സഹപാഠാ ഞാൻ. പാർട്ടിയുടെ പേരും പറഞ്ഞ് ഇവിടെ കിടന്ന് ഷൈൻ ചെയ്യാൻ നോക്കിയാൽ അടിച്ച് നിന്റെ കരണം ഞാൻ പൊക്കിച്ചു കളയും. ബ്ലഡ് കൊടുക്കാൻ വന്നാൽ മര്യാദക്ക് ബ്ലഡ് കൊടുത്ത് പൊക്കണം. അവനൊരു കുട്ടി നേതാവ്. അയ്യോ ഒരു സാറാണല്ലോ ഇനി ബെന്നിച്ചാമിനെ കൊളാക്കിക്കണോ സംഗതി അറിഞ്ഞിട്ട് വല്ലതും വിളിക്കുന്നതാണോ എന്തായാലും നീ ഫോൺ എടുക്ക് നമ്മളൊന്നും ചെയ്തിട്ടില്ല ഹലോ സഖാവേ സാറേ ആ കൃഷ്ണകുമാർ താൻ എവിടെയാണ് സാറേ ഞാനൊരു ഹോസ്പിറ്റൽ ബെഡ് നിൽക്കാണ് ഞാൻ വരാം എവിടെയെന്ന് പറഞ്ഞാൽ മതി ആ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടല്ലോ അല്ലേ അവിടെ തന്നെ കാണണം എടോ അവിടെ കിടക്കുന്നത് നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു സഖാവാ ഞാൻ ഇപ്പോഴാ അറിഞ്ഞത് ബ്ലഡ് കൊടുക്കാൻ താൻ അവിടെ നിൽക്കുന്നതെന്ന് അല്ല ഇത് കുറച്ച് ടൈം പിടിക്കുന്നതാണ് പറയുന്നത് ഞാൻ പോയിട്ട് പിന്നെ അല്ല വന്നിട്ട് അല്ല ബ്ലഡ് കൊടുത്തിട്ട് പിന്നെ വന്ന് എവിടെ പോവാൻ തനിക്ക് ഒഴിവാക്കാൻ പറ്റാത്ത പരിപാടികളൊന്നും ഇല്ലല്ലോ ഉണ്ട് ഇല്ല ഇല്ല സാർ ആ എന്നാ പിന്നെ അവിടെ തന്നെ കാണണം ഞാൻ ഇടയ്ക്ക് വിളിച്ചോളാം ഇതാകെ പോസ്റ്റ് മള്ളിയല്ലോ ശരിക്കും ഐ സിയു കിടക്കുന്ന കക്ഷിയാരാ മോളെ അമ്മ വേണമെങ്കിൽ റൂമ് പോയി കിടക്കട്ടെ സാരമില്ല ഞാനിവിടെ ഇരുന്നോളാം നമുക്കൊരു കാര്യം ചെയ്യാം പോയി ഫ്രഷ് ആയിട്ട് വരാം നീ പോയിട്ട് വാ അമ്മ ഇങ്ങനെ വന്നേ വാ നിങ്ങൾ എല്ലാം കഴിച്ചായിരുന്നോ നേരത്തെ ഇവിടെ കിടന്ന് അലമ്പിത് നമ്മളാന്ന് അവർക്ക് മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു മനസ്സിലായെങ്കിൽ അടിച്ച് കർണം വിളിക്കൂലേ ഇത്ര ഹനിയായിട്ട് സംസാരിക്കോ ബീം ബീം ചോട്ടാ സർക്കിളാണോ അപ്പൊ നമ്മൾ പറഞ്ഞു നിർത്തിയത് ബീം ബീം ചോട്ടാ ബീം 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 ചോട്ടാ ബീം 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 ചോട്ടാ ബീം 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 ചോട്ടാ ബീം ഹലോ പറടാ ആ രാജീവേ ആ ഞാൻ വിളിച്ചതേ ഒന്ന് കാണായിരുന്നല്ലോ അതിനെന്താ ഇപ്പൊ ഫ്രീ ആണോ ഞാൻ കോളേജിലുണ്ട് അല്ല എ സി ഓഫീസിലോട്ട് വരാം ആ വേണ്ട വേണ്ട നമുക്കേ നമുക്ക് രാത്രിയാണോ ഓക്കെ എത്ര മണിക്ക് കുറച്ച് ലേറ്റ് ആയ കുഴപ്പമില്ലല്ലോ ഒരു 11 പറഞ്ഞതരാ ശരി ശരി ഓക്കെ എവിടെയാ വരണേ ഞാൻ പിന്നെ വിളിച്ചു പറയാം ശരി അവൻ വരുമോ വരാതെ അവിടെ പോവാൻ നീ വേണം ഐശ്വര്യ കൃഷ്ണകുമാറോ എന്താ ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊതുപ്രവർത്തകന് ആശുപത്രി അമ്മ വീട് പോലെയാണല്ലോ ഓ അമ്മ വീട് അടുത്താണോ അല്ല അത് പോട്ടെ ഐശ്വര്യ എന്താ ഇവിടെ ഞാനിവിടെ നഴ്സാ ആണോ ആ നമ്മൾ കൊറേ നാളെ കണ്ടിട്ട് അല്ല പൊതുപ്രവർത്തനൊക്കെ എങ്ങനെ പോകുന്നു അതൊക്കെ ഓർമ്മയുണ്ടല്ലേ പിന്നെ ഇടയ്ക്ക് വെച്ച് നിർത്തിയിരുന്നു ഇപ്പൊ പിന്നെ സജീവമായിട്ടുണ്ട് അത് പ്ലസ് ടുവിനോട്ടൊപ്പം നിർത്തിയത് ഇത് മഹേഷ് എന്റെ കൂട്ടുകാരനാ എസ് എഫ് കെയുടെ ചെറിയൊരു പ്രവർത്തകൻ ഞാൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി അറിയാലോ ഇടയ്ക്ക് പത്രത്തിൽ പേര് കണ്ടായിരുന്നു ആണോ
ഓ കുട്ടി പത്രം അരിച്ചു പറിക്കു വായിക്കൂലേ. സർക്കാർ സ്ഥാപനം അവരെ കാണുമെന്ന് നേരത്തെ സംസാരിച്ചോണ്ടിരുന്ന ആൾക്കാരുടെ ഒരു സഖാവ് അല്ലേ? അതെ, കൃഷ്ണകുമാറിനെ അറിയോ? അറിയോന്നാ, ആ സഖാവിന് വേണ്ടി ബ്ലഡ് കൊടുക്കാമെന്നാണ് ഞാൻ. അല്ല, ഐശ്വര്യക്ക് എങ്ങനെ അറിയാം? അത് എങ്ങനെ അറിയാന്ന് ചോദിച്ചാ എന്റെ എല്ലാ അദ്ദേഹം എന്നെ നഴ്സിംഗ് പഠിപ്പിച്ചതും അങ്ങനെയല്ല. കൃഷ്ണാച്ചൻ എന്റെ ദൈവോ, എന്നെ കാശ് മുടക്കി പഠിപ്പിച്ചതൊക്കെ. എന്താ അദ്ദേഹത്തിന്റെ പേര്? കൃഷ്ണൻ, സഖാവ് കൃഷ്ണൻ. കൃഷ്ണകുമാറിനെ പോലെ വലിയ രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു അദ്ദേഹം. എന്നെ പോലെ? ആ, ഒരുപാട് നന്മയുള്ള, ഒരുപാട് പേരെ സഹായിച്ചിട്ടുള്ള ഒരു വലിയ മനുഷ്യൻ. കൃഷ്ണകുമാർ വലിയൊരു കാര്യമാ ചെയ്യുന്നത്. കൃഷ്ണാച്ചന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ബ്ലഡ് കൊടുക്കാന്ന് പറഞ്ഞാല് ഞങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും പ്രാർത്ഥനയും ഒക്കെ ഉണ്ടാവും കൃഷ്ണകുമാറിന്. താങ്ക്സ്, ഒരുപാട് ഒരുപാട് താങ്ക്സ്. അവര് റൂമിലുണ്ട്. അയ്യേ, എന്തുവാടാ ഇത്! നേരത്തെ ഡോക്ടർ വന്ന് ഒരു കാര്യമില്ല ചൂടായിട്ട് പോയി, ഇപ്പൊ ഈ കൊച്ച് വെറുതെ കരഞ്ഞിട്ട് പോയി. ഇതിന് മാത്രം നമ്മളൊന്നും ചോദിച്ചില്ലല്ലോ, പേരെന്താന്നല്ലേ ചോദിച്ചു. അപ്പൊ പിന്നെ അത് പറഞ്ഞാ പോരെ അല്ലേ? ഞാൻ ഇപ്പോഴാലോചിച്ചു, നിന്റെ പേരും പുള്ളിയുടെ പേരും ഒരുപോലാണല്ലോ. സഖാവ് കൃഷ്ണൻ, സഖാവ് കൃഷ്ണകുമാർ, കൃഷ്ണൻ കൃഷ്ണകുമാർ, കൃഷ്ണകുമാർ കൃഷ്ണൻ. അവള് പറഞ്ഞു കേട്ടില്ലേ എന്നെ പോലെ ആയിരുന്നു പുള്ളിയെന്ന്? എനിക്ക് തോന്നില്ല നിങ്ങൾ തമ്മിൽ വലിയ സാമ്യം ഉണ്ടാവും. പുള്ളി ഭയങ്കര നന്മയ്ക്കുള്ളൊരു മനുഷ്യനല്ലേ? അതെ, ബ്ലഡ് അവർ ഉച്ച കഴിഞ്ഞ് എടുക്കുമെന്നൊക്കെ പറയുന്നു. എന്നാ അതിനെ ചില കീഴ്വഴക്കങ്ങളെങ്കിലും നിങ്ങൾ പാലിക്ക്. എനിക്കിതിന്റെ കീഴ്വഴക്കങ്ങളെ പറ്റി അറിയാത്തോണ്ടാ, എന്താ വേണ്ടതെന്ന് പറഞ്ഞാ മതി. ഐസിട്ട് അളവ് കൂട്ടണ്ടട്ടാ. കുരുല്ലാത്ത ഓറഞ്ചാണോ? എന്താട്ടോ കുരുല്ലാത്ത? എനിക്ക് ഒന്ന് രണ്ട് കുരുണ്ടെങ്കിലും പ്രശ്നമില്ല ചേട്ടാ. ഇത് അതിന്റെ ഒരു രീതി ആയോണ്ടാണേ. പറഞ്ഞായിരുന്നല്ലോ. ശരി, പറഞ്ഞാലേ, ഈ റെയർ ഗ്രൂപ്പൊക്കെ ആകുമ്പോ പലരും പൈസ കൊടുത്താണ് കൊണ്ടിരുന്നത്. അതെ അതെ. പക്ഷെ നമ്മളങ്ങനെയല്ല കേട്ടോ. പുള്ളിയൊരു സഖാവ്, ഞാനൊരു സഖാവ്, ബാക്കിയുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാം, അത്രേ ഉള്ളു. ഒരു അതെ, എന്നെ പോരാ. എന്നാ ഞാനും വരാം. അവനോട് എവിടെ നിന്നാ അല്ലെ അധികം ഞാൻ വന്നോളാം. നേരത്തെ പോലെ ചേട്ടൻ മുങ്ങിയാലോ എന്ന് ഓർത്തിട്ടായിരിക്കും എന്നോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞത്. എന്താ നിങ്ങത്ത്? എന്തൊരു മനുഷ്യനാണോ നിങ്ങൾ! ഒരു മാസം മുമ്പ് വരെ ഇതേ ഫോണിൽ നാളേക്ക് 40 നിങ്ങൾ എന്നെ വിളിച്ചോണ്ടിരുന്ന് മറന്നുപോയോ? അന്ന് എന്തെങ്കിലും എടുക്കാറുണ്ടോ? അതല്ലേ, അങ്ങനെയാണല്ലോ, പാലം കടക്കോളല്ലോ നാരായണ. പിന്നെ ചേച്ചിയുടെ ജോലിക്ക് എങ്ങനെ പോകുന്നു? സവർണ ബാങ്കിലെ ജോലി എന്ന് പറഞ്ഞ കുഞ്ഞുകളിയാണോ അല്ലേ? കുഞ്ഞെ ഞാൻ കരുതി വെച്ചിരുന്നതാ, അപ്പോഴാ ഇവിടെ ഇങ്ങനെ. ആ, ഇതിനൊക്കെ അപ്പൊ അവര് 100 ന്യായങ്ങളുണ്ടാവും. വെല്ലുവിന്റെ കൈയും കാലം പിടിച്ച് ജോലി ശരിയാക്കി തന്നപ്പോ നമ്മളോ? ഞാൻ സുകുമാരൻ സാറിന് 25,000 കൊടുത്തായിരുന്നു. അതുകൊണ്ട് ശരിയാ, ജോലി ശരിയാക്കി തന്ന സുകുമാരൻ സാറാ, അതിനുള്ള പുള്ളി കൊടുക്കാനേ വേണം. പക്ഷെ പുള്ളി മുട്ടിച്ചെന്ന വകയിൽ ഒരു 5,000 തരാന്ന് അപ്പം തന്നെ ഏറ്റത്. എന്നിട്ട് ഇപ്പൊ അവിടെ കൊടുത്തു, ഇവിടെ അസുഖമൊക്കെ പറഞ്ഞു. ഇതെന്താ ചെറിയ തുകയാണ്, ഇത് വരുന്നില്ല. അയ്യോ, അതല്ല, സുകുമാരൻ സാറ് മാത്രമല്ല ഡയറക്ടർ ബോർഡിലുള്ളത്, വന്ന പണിയും പണിയാവാൻ വേണ്ടി സമയം വേണ്ടെന്ന് ഓർത്തോ. അയ്യോ കുഞ്ഞേ, അങ്ങനെയൊന്നും പറയരുത്. ഇത് 2,000 മരുന്നിന് വെച്ചതാ, ഇത് കുഞ്ഞെടുത്തു. ഓ, ഇമോഷണൽ ബ്ലാക്ക്മെയിൽ. എനിക്ക് അല്ലല്ല, സന്തോഷത്തോടു കൂടി തരുന്നതാ ഇത്. അന്ന് വിളിച്ച് ഫോൺ കാശ് തരത്തില്ലല്ലോ, ബാക്കി ശമ്പളം കിട്ടുമ്പോൾ തന്നേക്കാം. എന്തെങ്കിലും ചെയ്യും, ആർക്കൊരു സഹായം ചെയ്യാം.
കൊടുത്തോണ്ടിരുന്ന മെഡിസിൻ തന്നെ കണ്ടിട്ട് അമ്മച്ചി അമ്മച്ചി ഇപ്പൊ എങ്ങനെയുണ്ട്? സുഖമായോ? നല്ല സുഖമാട്ടെ. അയ്യോ, അത് ചേച്ചിന് മോളല്ലേ? കൊച്ചുമോള് കുച്ചു, മാമിന്റെ ബ്ലഡ് വേണു. ശരി എന്നാ, അടുത്ത ഒന്നാം തീയതി വിളിക്കാം. ഫോൺ എടുക്കണേ. എടുക്കാം. രാഗി അല്ലല്ലോ തന്ന. അല്ല. എന്നാ കൊള്ളാം. നീ അവിടെ പോയി കിടക്കായിരുന്നു. അത് ഞാൻ ഈ ഒരാൾക്ക് പൈസ കൊടുക്കാനായിരുന്നു. ഞാനേ ചെറിയൊരു അന്വേഷണം നടത്തി. നമ്മുടെ ഈ സഖാവ് കൃഷ്ണൻ ഉണ്ടല്ലോ, അവിടൊരു പുലിയായിരുന്നു. പിന്നെ പുലി കൂടിപ്പോയ ഒരു സംസ്ഥാന കമ്മിറ്റി അംഗം. അതിൽ കൂടുതൽ എന്ത് പുലി? ഈ എം എൽ എം പി ഒന്നും ആയിട്ടില്ലല്ലോ. ഇവിടെ തന്നെ കൊണ്ട് നമ്മുടെ കുര്യ സാറെ കേറഫിലായിരിക്കും. അതായത് പുള്ളിയുടെ പുളിങ്കൊമ്പ് മാക്സിമം ഒരു ഏരിയ സെക്രട്ടറി. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒരു കാര്യം ഉറപ്പാ, നീ അറിഞ്ഞതിൽ എന്തൊക്കെയോ കാര്യമുണ്ട്. അകത്ത് കിടക്കുന്നത് ഞാൻ വിചാരിച്ചിരുന്ന പോലെ അത്ര നിസ്സാരക്കാരനല്ല. ഓപ്പറേഷൻ ഉച്ച കഴിഞ്ഞത്തേക്ക് കാണൂ അല്ലേ? നേരത്തെ പറഞ്ഞായിരുന്നല്ലോ അല്ലേ. ഇനിയിപ്പോ രാത്രിയായാലും ഞാൻ ഇവിടെയൊക്കെ തന്നെ കാണും. ഒന്നില്ലെങ്കിലും ഒരു ജീവന്റെ കാര്യമല്ലേ. ഈ അകത്ത് കിടക്കുന്ന ആള് സഖാവേ ഒരു വലിയ മനുഷ്യനാണെന്ന് എല്ലാവരും പറയുന്നു. മുമ്പേ വന്നില്ല ഐശ്വര്യ എൻ്റെ സ്കൂളിൽ പഠിച്ച, അവളും പറഞ്ഞു. പിന്നെ ഈ നേരത്തെ വന്ന സഖാക്കളൊക്കെ ഈ അറിയാനൊരു ഒരു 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 ആകാംക്ഷ. ജസ്റ്റ് ഫോർ എ ക്യൂരിയോസിറ്റി അങ്കിൾ, നിങ്ങളോട് സംസാരിക്കാൻ പറ്റിയ ഒരു മാനസികാവസ്ഥയിലല്ല. അയാളിപ്പോ ആരായാലും എന്താ, എന്തായാലും കട്ടയം പടം മടങ്ങി, ഐ സി യു കിടക്കല്ലേ. ഹലോ രാജീവേ, ആ എടാ അതെ, നമുക്ക് ചന്ദക്കവൽ വെച്ച് കാണാം. അല്ല, ഞാൻ ചന്ദക്കവൽ വെയിറ്റ് ചെയ്യാം, എന്നിട്ട് അവിടെ നമുക്ക് ഒരുമിച്ച് പാർട്ടി ഹൗസിലേക്ക് പോവാം. ആ ഞാൻ എന്തെങ്കിലും വിളിക്കാം, ഞാൻ അറിയാം. ശരി. എന്തായി? ഇന്നത്തോടെ അവൻ്റെ ശല്യം ഒഴിവാക്കണം. എന്തൊക്കെ ചെയ്താലും ജീവിക്കാൻ പറ്റ. നിങ്ങൾ ശരിക്കും ചോദിച്ചാണോ എന്ത് സഖാവിനെ കുറിച്ച്? ആ
അതെ. സഖാവ് എപ്പോഴും പറയുമായിരുന്നു, നമുക്ക് തോന്നുമ്പോഴല്ല മറ്റുള്ളവർക്ക് ആവശ്യമുള്ളപ്പോഴാണ് നമ്മൾ അവരാവശ്യപ്പെടുന്ന കാര്യം ചെയ്യേണ്ടതെന്ന്. അതുകൊണ്ട് മാത്രമല്ല, സഖാവിനെ പറ്റി എല്ലാവരും അറിഞ്ഞിരിക്കണം, പ്രത്യേകിച്ച് നിങ്ങൾ. കാരണം സഖാവ് എനിക്ക് എപ്പോഴും ഒരു പാഠപുസ്തകമായിരുന്നു. ഒരുപാട് പഠിക്കാനും ഒരുപാട് പകർത്താനുമുള്ള ഒരു വലിയ പുസ്തകം. കൃഷ്ണകുമാർ എന്നല്ലേ പേര്? അതെ. കൃഷ്ണകുമാർ നേരത്തെ സംസാരിക്കുന്നത് കേട്ടപ്പോൾ എനിക്ക് സഖാവിനെ ഓർമ്മ വന്നത്. കൃഷ്ണകുമാറിനെ പോലെ തന്നെയായിരുന്നു സഖാവ്. എപ്പോഴും തിരക്കുണ്ടായിരുന്ന ഒരു രാഷ്ട്രീയക്കാരൻ. ശരിക്ക് രാഷ്ട്രീയക്കാരൻ എന്ന വാക്കിനേക്കാൾ സാമൂഹ്യ പ്രവർത്തകനെന്നോ ജനസേവകനെന്നോ പറയുന്നതാവും കൂടുതൽ യോജിക്കുക. കൃഷ്ണകുമാറിൻ്റെ ചില നോട്ടവും സംസാരവും ഒക്കെ സഖാവിനെ പോലെ തന്നെ തോന്നി. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്. ഞാൻ പോലീസിലായിരുന്നു. സഖാവിനെ ഞാൻ ആദ്യമായി കാണുന്നത് പേരിമേട് വെച്ചാ. അന്ന് ഞാനവിടെ എസ് ഐ ആണ്. സഖാവ് അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർത്താൻ വന്ന പ്രവർത്തകനും. അന്ന് സഖാവിന് കൃഷ്ണകുമാറിൻ്റെ ഏതാണ്ട് ഈ പ്രായക്കേ കാണത്തുള്ളൂ. പക്ഷേ പ്രായത്തിൽ കവിഞ്ഞുള്ള പക്വത, ആത്മവിശ്വാസം തുളുമ്പുന്ന കണ്ണുകൾ, മനസ്സും ശരീരവും നിറയെ വിപ്ലവ ആവേശം. പേരിമേടിൻ്റെ തണുപ്പിലേക്ക് കാട്ടുതീ പോലെയാ സഖാവ് വന്നത്. എവിടന്നാ? ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ. ഇനി അങ്ങോട്ട്. ഞാനൊരു സ്കൂൾ അധ്യാപകനായിരുന്നു. പെൻഷൻ പറ്റിയതിനു ശേഷമാണ് പാർട്ടി പ്രവർത്തനത്തിൽ കൂടുതൽ സജീവമായത്. ഞാൻ സഖാവ് കൃഷ്ണനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. ഇത് സഖാവ് ദാസൻ, സഖാവ് സെന്തിൽ, അത് സഖാവ് ബഷീർ, ഇത് സഖാവ് എൽദോ. സഖാക്കളെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലമാക്കാൻ കോട്ടയം ജില്ലാ കമ്മിറ്റി നിയോഗിച്ചതാണ് സഖാവ് കൃഷ്ണനെ. കൂടുതൽ കാര്യങ്ങൾ സഖാവ് നേരിട്ട് പറയും, തുടർന്ന് ചർച്ചയാകാം. സഖാവിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അല്ല, ബാക്കിയുള്ളവർ കൂടി വന്നിട്ട്. അത് സഖാവേ, പീരുമേട്ടില് ചുവപ്പ് അത്രയ്ക്ക് കടുത്തിട്ടില്ല. ഇവിടെ പാർട്ടി മെമ്പർമാരായിട്ട് ഞങ്ങൾ അഞ്ചു പേരേ ഉള്ളൂ. അപ്പൊ തൊഴിലാളി യൂണിയൻ? യൂണിയനിലേ ഇരിക്കെ ഒരു പേരിന്. ഒന്നാമത് ഇവിടുത്തെ തൊഴിലാളികൾ അസംഘടിതരാണ്. അസംഘടിതരായ തൊഴിലാളികളെ സംഘടിപ്പിക്കാനാണല്ലോ യൂണിയനും പാർട്ടിയൊക്കെ. അല്ല, ഇതിപ്പോ പാർട്ടിക്ക് കൃത്യമായ ഇടപെടൽ നടത്താൻ
സഖാവിന്റെ കയ്യിലിരിക്കുന്ന പുസ്തകം ഏതാ? കാറൽ മാർക്സ് പുതുയുഗത്തിന്റെ വഴികാട്ടി. സഖാവ് EMS-ന്റെ. പാർട്ടിക്ക് ഭൗതികമായ ആശയങ്ങൾക്കപ്പുറം ജനങ്ങളുമായി സംവദിക്കാൻ നേരത്തെ സഖാവ് പറഞ്ഞതുപോലെ ഇടപെടാൻ ഒരിടം വേണം. നമ്മൾ കാണാതെയും അറിയാതെയും മനസ്സിലാകാതെയും പോകുന്ന ആ ഇടം അവരുടെ മനസ്സാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ആദ്യം മനസ്സിലാക്കേണ്ടത് തൊഴിലാളിയുടെ ജോലിയെപ്പറ്റിയോ കൂലിയെപ്പറ്റിയോ തൊഴിലിടത്തെ പറ്റിയോ അല്ല, അവരുടെ മനസ്സാണ്. അവൻ്റെ കുടുംബവും ജോലിയും ആകുലതകളും വ്യാകുലതകളും സന്തോഷവും വിഷമമൊക്കെയുള്ള അവൻ്റെ മനസ്സ്. അവിടെയാവണം കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുടെ വിത്ത് പാകേണ്ടത്. അവൻ്റെ തിരിച്ചറിവുകളിലാവണം പാർട്ടിയുടെ വളർച്ച. അതിൻ്റെ ആരവം മുഴങ്ങേണ്ടത് ഈ സമൂഹത്തിൻ്റെ താഴെത്തട്ടിലുള്ള ഓരോ തൊഴിലാളിയുടെയും മനസ്സിൽ നിന്നാവണം. ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന മുദ്രവാക്യം അവൻ്റെ ഞരമ്പുകളിലേക്ക് എത്തേണ്ടത് അവിടെ നിന്നാവണം. നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നതിന് പരിധികളുണ്ട് സഖാവേ, അതിന് പല കാരണങ്ങളുണ്ട്. ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ചെയ്യാൻ പറ്റുന്നതിന് പരിധികളില്ല. 1940-കളുടെ ആദ്യം ഒരു ചുവരെഴുത്തിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ രൂപം കൊണ്ടപ്പോഴും മലബാറിലെ കരിവള്ളൂരിലും മോറാഴയിലും കാവുമ്പായിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും കർഷക പ്രസ്ഥാനത്തിൻ്റെയും നേതൃത്വത്തിൽ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടപ്പോഴും സഖാവ് കീനേരി കുഞ്ഞിക്കണ്ണനും പുലവകുമാരനും പുളുക്കൽ കുഞ്ഞിരാമന് രക്തസാക്ഷികളായപ്പോഴും പാർട്ടിക്ക് ഇതിലും വലിയ പരിധികളും ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അന്നൊക്കെ തളരുമ്പോൾ ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും ഊർജ്ജം നൽകിയിരുന്നത് ഈ തൊഴിലാളിയുടെ മനസ്സാണ്, പാർട്ടിയിലുള്ളവരുടെ വിശ്വാസമാണ്. ആ വിശ്വാസമാണ് 57-ൽ EMS മന്ത്രിസഭയെ അധികാരത്തിലെത്തിച്ചത്. നമുക്ക് പറ്റും, പറ്റണം സഖാവ്. വർഷം മുമ്പാണ് ബ്രിട്ടീഷ് കമ്പനിയായ മോറിസണിൽ നിന്നും ബോംബെക്കാരനായ മേത്ത ഈ എസ്റ്റേറ്റ് ഉൾപ്പെടെ 3 വാങ്ങുന്നത്. ഏലപ്പാറ, കല്ലാർകുടി, പീരുമേട് ഇവയിൽ ഏറ്റവും വലുതും ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്നതും നമ്മുടെ ഈ എസ്റ്റേറ്റിലാണ്. ഈ മാനേജറോട് വന്നിട്ട് 3 ഇയാളുടെ ക്രൂരതകളാണ് സഹിക്കാൻ പറ്റാത്തത്. എന്നിട്ടെന്താരൊന്നും പ്രതികരിക്കാത്തത്? പേടിയാണ് സഖാവ്. നോക്കണ്ട, എല്ലാവർക്കും പേടി. ഇയാളുടെ ഒരു ശിങ്കിടിയുണ്ട്, ഗരുഡൻ, ഗരുഡൻ കങ്കാണി. നീ ഇന്നലെ എന്താ പണിക്ക് വന്നില്ല? കൊച്ചിനെ സ്കൂളിൽ ചേർക്കാൻ വേണ്ടി. എന്നിട്ട് കൊച്ചെല്ലാം പഠിച്ചോ? ഞാൻ പഠിപ്പിച്ചു കൊടുക്കാം, കൊടുക്കട്ടെ? വേണ്ട, ഇനി മേലാ വന്നോളാം. എന്നാ നീ ഒന്ന് പഠിക്ക്, ഓടാൻ ഓടാൻ. ഇവരെ കൊഞ്ച വർഷമായി കയറി കൊടകിന്ന് വന്നവര് കങ്കാണി തന്നെ എന്താ കമ്പനി കാളാണ് പാലി. കമ്പനി കൊടുക്കുന്ന കാശ് ഇയാൾക്ക് തോന്നിയ പോലെ തൊഴിലാളികൾക്ക് കൊടുക്കുന്നത്. ആരും ഒന്നും മറുത്തു പറയില്ല. പോലീസിൽ പരാതിപ്പെട്ടു. ആരുടെ അടുത്ത്? ഈരാളി പോലീസിന്റെ അടുത്തോ? നമസ്കാരം, എങ്ങനെ പോകുന്ന കാര്യങ്ങളൊക്കെ? ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ എങ്ങനെ പാർട്ടിയെ ശക്തിപ്പെടുത്താനാണ്? യൂണിയന് കാര്യമായിട്ട് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഞങ്ങൾ തന്നെ എന്തും വരട്ടെ എന്ന രീതിയിലാണ് ഇവിടെ കമ്മ്യൂണിസ്റ്റ് ആരട്ട് കഴിയുന്നത്. യൂണിയൻ എന്ന വാക്കിനർത്ഥം സംഘടന, സംഘടിക്കുന്നു അല്ലെങ്കിൽ ഒത്തുചേരുന്നു. യൂണിയനിലേക്ക് തൊഴിലാളികൾ വന്നില്ലെങ്കിൽ യൂണിയൻ തൊഴിലാളികളിലേക്ക് ഇറങ്ങിച്ചിരണം. ഇവിടെ ഭൗതികമായ ആശയങ്ങൾ മാത്രം പോരാ, പ്രായോഗികമായ പ്രവർത്തനം കൂടി. കേന്ദ്ര ഗവൺമെന്റ് ഇവിടെ ഒരു ബില്ല് പാസാക്കി. എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? ഇന്ത്യൻ പ്ലാന്റേഷൻ ലേബർ ആക്ട്. തോട്ടം മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ക്ഷേമത്തിനും തൊഴിൽ ഭദ്രതയ്ക്കും വേണ്ടിയാണ് കമ്പനി ആക്ട് നിലവിൽ വന്നത്. 12 അതിൽ കൂടുതലോ ഏക്കറിൽ കൃഷി ചെയ്യപ്പെടുന്നതും 15 അതിൽ കൂടുതലോ തൊഴിലാളികൾ പണിയെടുക്കുന്നതുമായ തോട്ടങ്ങൾ മേജർ പ്ലാന്റേഷൻ കമ്പനി ആക്ടിന്റെ പരിധിയിൽ വരും. അതിന് പ്രകാരം ഈ തോട്ടങ്ങളിൽ പണിയെടുക്കുന്നവർ കമ്പനിയുടെ നേരിട്ടുള്ള ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും കൈപ്പറ്റുന്ന തൊഴിലാളികളാണ്. നിങ്ങളിൽ എത്ര പേർക്ക്
കങ്കാണി വഴിയിൽ അത് കമ്പനി നേരിട്ട് ശമ്പളം തരുന്നുണ്ട്. അതുപോട്ടെ, ഒരു തൊഴിലാളിക്ക് നിയമം വഴി കിട്ടേണ്ട ആനുകൂല്യങ്ങൾ നിങ്ങളിൽ എത്ര പേർ കൈപ്പറ്റുന്നുണ്ട്? ആനുകൂല്യങ്ങളോ? പകുതി തൊഴിലാളിയും മറ്റേ പകുതി കമ്പനിയും ചേർന്ന് ഇറക്കേണ്ട പ്രൊവിഡന്റ് ഫണ്ട്, മൊത്ത ലാഭവിഹിതമായി ബോണസ്, ഗ്രാറ്റുവിറ്റി, ഇൻക്രിമെന്റ്, എന്തിന്? ശമ്പളത്തോടെയും അല്ലാതെ എടുക്കാൻ പറ്റുന്ന സിക് ലീവുകൾ, ക്യാഷ് ലീവുകൾ, അങ്ങനെ എന്തെങ്കിലും? തലേവ, നിങ്ങൾ എന്ത് വിഷയം സൊല്ലേ? നിങ്ങളുടെ വിഷയം. മുത്തവും മണിയും സെൽവനും രാഘവനും നളിനിയും ഒക്കെ അടങ്ങുന്ന തൊഴിലാളികളുടെ വിഷയം. ഇത്തരം കാര്യങ്ങളെപ്പറ്റി കേട്ടുകേൾവി പോലും ഇല്ലാത്ത നിങ്ങൾ വെറും അടിമങ്ങളെ പോലെ എത്ര കൊല്ലം ഒരു കമ്പനിക്ക് വേണ്ടി പണിയെടുക്കുന്നു. നിങ്ങളുടെ വിയർപ്പും ചോരയും കൊടുത്ത് നിങ്ങൾ വളർത്തുന്ന കമ്പനി നിങ്ങളെ ചൂഷണം ചെയ്യുകയാണ്. വർഷം മുഴുവൻ പണിയുണ്ടായിട്ടും തൊഴിലാളി വർഗം ഇന്നും പട്ടിണിയിലും ദാരിദ്ര്യത്തിലും ആവുന്നതിന് കാരണം ഈ ചൂഷണങ്ങളാണ്. നിങ്ങളുടെ അറിവില്ലായ്മയ്ക്കും പേടിക്കും മുകളിൽ അവർ കെട്ടിപ്പോക്കുന്നത് ഈ ചൂഷണത്തിന്റെ കോട്ടകളാണ്. കമ്പനി നമ്മുടെ ശത്രുവല്ല, നമ്മൾ കമ്പനിക്കെതിരുമല്ല. പക്ഷെ തൊഴിലാളികളുടെ ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കുക തന്നെ വേണം. എങ്ങനെ? അതിനിടെ തൊഴിലാളി യൂണിയൻ വരണം. അത് ശക്തവുമാണ്. തൊഴിലാളികളിലേറിയ പങ്കും നമ്മളോടൊപ്പം നിൽക്കാൻ തയ്യാറാണ്. എന്താണ് അടുത്ത ആക്ഷൻ പ്ലാൻ? സംസാരിക്കണം, മാനേജ്മെന്റായിട്ട് സംസാരിക്കണം, കാര്യങ്ങൾ പറഞ്ഞവരെ ബോധ്യപ്പെടുത്തണം. സഖാവ് എന്തായി പറയുന്നത്? സംസാരിച്ച ഉടനെ അവരിതൊക്കെ അംഗീകരിക്കാൻ പോകണം? ഒരിക്കലുമില്ല. സംസാരിച്ചു തീർക്കാൻ പറ്റുന്നൊരു അവസരം ഇല്ലാതെ പോയല്ലോ എന്ന് അവർക്കും നമുക്കും പിന്നീട് തോന്നരുതല്ലോ. മാനേജർ ഒന്ന് കാണണം. എന്താ കാര്യം? ഒന്ന് സംസാരിക്കണം. അങ്ങനെ പെട്ടെന്ന് വന്നൊക്കെ പറഞ്ഞാൽ കാണാൻ പറ്റുമോ? അതിന് മുൻകൂർ അനുമതിയൊക്കെ എടുക്കണ്ടേ? അനുവാദം കിട്ടിയിട്ട് കണ്ടോളാം. അതങ്ങനെ പെട്ടെന്ന് കിട്ടത്തില്ല. മാനേജർ രംഗത്തേക്ക് പല പരിപാടികളും ഉള്ളതല്ലേ? പറഞ്ഞാൽ മതി. തൊഴിലാളി യൂണിയന്റെ പ്രതിനിധികൾ കാണാൻ വന്നിരിക്കുന്നു. ഇപ്പൊ കാണാൻ പറ്റില്ല, തിരക്കാ. സാരൂല, തിരക്കുകൾ കഴിയുന്നത് ഞങ്ങൾ കാത്തിരിക്കും. പറഞ്ഞില്ലേ ഇതൊന്നും നടക്കില്ല. ഇനിയിപ്പോ സംസാരിക്കാനുള്ള അവസരം ഇല്ലാത്ത സ്ഥിതിക്ക് സംസാരിക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ സംസാരിക്കുക തന്നെ ചെയ്യും. അതൊക്കെ മാനേജർ പാക്കറത്തൊക്കെ അനുമതി കിടക്കണല്ലേ? അത് കിട്ടിക്കഴിഞ്ഞല്ലോ, ഇന്നത്തെ നമ്മുടെ കാത്തിരിപ്പാണ് നാളത്തെ നമ്മുടെ അനുമതി. നിങ്ങൾക്ക് എന്താ വേണ്ടത്? പരിചയമില്ലാത്ത കാര്യങ്ങൾ പെട്ടെന്ന് കേട്ടുകൊണ്ടാവും. തൊഴിലാളികൾ അവരുടെ ന്യായമായ അവകാശങ്ങൾ മാത്രമാണ് ചോദിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് അത് അംഗീകരിക്കേണ്ടി വരും. ആലോചിക്കുക. നീയൊക്കെ വന്ന് പറഞ്ഞ ഉടനെ എടുത്തങ്ങ് തരുമെന്നാണോ വിചാരം? അങ്ങനെ തന്നെ വിചാരിക്കുന്നു. സൂര്യനെ പോലും ഭൂമിയെ ഒരു രാത്രിയിൽ കൂടുതൽ ഇരുട്ട് നിർത്താൻ കഴിയില്ലല്ലോ. വെളിച്ചം വരും. പത്ത് മൂവായിരത്തോളം പേര് വരും ഇവിടെ തൊഴിലാളികൾ, പിന്നെ അവരുടെ കുടുംബം, ആശ്രിതര്. ഒരു സമരം എന്നൊക്കെ പറയുമ്പോ ഇവരിൽ എത്ര പേര് നമ്മുടെ കൂടെ നിൽക്കുമെന്ന്? വേറെ യൂണിയനിലെ പ്രവർത്തിക്കുന്നവരും ഇതിലേർക്കും. ഭൂരിഭാഗം പേരും ഈ ജീവിതമായി പൊരുത്തപ്പെട്ടു കഴിഞ്ഞു. ഇങ്ങനെയല്ലാതെ ഒരു ജീവിതം ഇവിടെ സാധ്യമാണെന്ന് അവരറിയാത്തോടത്തോളം കാലം
ഏത് സാഹചര്യവും ഇവരെ പൊരുത്തപ്പെടും. അതറിവില്ലായ്മയാണ്. തങ്ങളുടെ അവകാശങ്ങളെ പറ്റിയുള്ള ബോധം അവരിലെത്തിക്കുക എന്നതാണ് നമ്മുടെ ജോലി. പിന്നെ സമരം. പൂർണ്ണ മനസ്സോടെ കൂടെ നിൽക്കാൻ ഒരാൾ മതി ഒരു സമരം വിജയത്തിലെത്തിക്കാൻ. കമ്മ്യൂണിസ്റ്റ് ആശയം ഒരു തീയാണ്. അതൊരു തീപ്പെട്ടിക്കുള്ളിലാണെങ്കിലും ചൂഷക മുതലി വർഗം പേടിക്കും. പേടിക്കണം. കാരണം ഒരു കാട് കത്തിക്കാൻ ഒരു തീപ്പൊരുതിന് ധാരാളം. നമ്മൾ ഇത്ര ആലോചിക്കേണ്ട കാര്യം എന്താണെന്ന് എനക്ക് പിടികിട്ടുന്നില്ല. ഇനി ഇവനാ നമുക്കെതിര്. चल देखते हैं गरुड़ा ये कहां तक जाएगा. ता वरुनु नी आ कसारल अवड़ नेरत माट अवन इरुन्न संसारिक्कुन्न एनिक्कोन्न काणणम सार अवरे आ कम कम अंदर आओ सगा इरिक्क ഇരുന്ന് സംസാരിക്കാൻ വന്നതല്ലേ. വാ നമുക്ക് ഡിസ്കസ് ചെയ്യാം. എന്തായാലും നിങ്ങളുടെ ഡിമാൻഡ്സ് ഞാൻ അംഗീകരിക്കാൻ പോകുന്നില്ല. അത് കരുതി നമ്മൾ ഡിസ്കസ് ചെയ്യാതിരിക്കണ്ട. ഇരിക്ക്. പേരോ ഇരുന്ന് സംസാരിക്കണമെന്ന് തീർച്ചപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇരുന്ന് തന്നെ സംസാരിച്ച ശീലം. തൊഴിലാളികളുടെ അവകാശങ്ങളെ പറ്റി നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കാൻ ഇരിക്കുന്നേ ഉള്ളൂ തൊഴിലാളികൾ എന്താണെന്നും അവരുടെ ശക്തി എന്താണെന്നും.
ക്രമസമാധാനം തകർക്കുന്ന നിലയിൽ കമ്പനിയുടെ മുന്നിൽ കൂട്ടക്കൂടി നിൽക്കുകയോ മുദ്രാവാക്യം വിളിക്കുകയോ കമ്പനിയുടെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയോ ചെയ്യരുത്. ആയതിനാൽ എല്ലാവരും ഉടൻ തന്നെ ഇവിടെ വിട്ട് പോകേണ്ടതാണ്. അല്ലാത്ത പക്ഷം ഞങ്ങൾക്ക് ബലം പ്രയോഗിച്ച് നിങ്ങളെ നീക്കേണ്ടി വരും. നിങ്ങൾ പിരിഞ്ഞു പോകേണ്ടതാണ്. ഇപ്പൊ ഇവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകണ്ട. സാർ ഇങ്ങനെ അടിച്ചവർ കത്തുപോകും സാർ. ചാവാനോ ഇവനോ? നന്നായിട്ട് ഉപദ്രവിച്ചല്ലേ. കോട്ടയത്തേക്ക് പോവാം. കുറച്ചു ദിവസം വിശ്രമിച്ചാൽ എല്ലാം മാറും. ബാക്കി പരിപാടികളൊക്കെ നീക്കാൻ ഇവിടെ നമ്മുടെ സഖാക്കളുണ്ടല്ലോ. വേണ്ട സഖാവേ, ഇതിന് ചൂടാറ് മുമ്പ് മറ്റ് സമര പരിപാടികളുമായി മുമ്പോട്ട് പോകണം. അതിന് ഞാനിവിടെ ഉണ്ടാവണം. പിന്നെ ആദ്യം മാറേണ്ടത് എന്റെ വേദനയല്ല, തൊഴിലാളി വർഗത്തോടുള്ള ഇവരുടെ നയമാണ്. ഇത് രാജൻ സാർ. നമസ്കാരം. ഇവിടുത്തെ അസിസ്റ്റന്റ് ലേബർ ഓഫീസറാ. നമ്മുടെ ഒരു പഴയ സഖാവാ. അയ്യോ, അതിന് യാതൊരു മാറ്റവും. പിന്നെ പഴയ സഖാവ് എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഏക ആശ്വാസം പഴയതിന് വീര്യം കൂടുമെന്നാണല്ലോ. സഖാക്കളെ, ഇനി അങ്ങോട്ട് സമരം മുറുകണം. തൊഴിലാളികളുടെ ന്യായമായ അവകാശങ്ങൾ അംഗീകരിക്കില്ലാതെ മറ്റു മാർഗമില്ലെന്ന് കമ്പനി മനസ്സിലാക്കണം. പോലീസ് തേരവാഴ്ച കൊണ്ട് തീരുന്നതല്ല തൊഴിലാളികളുടെ ചോര എന്ന് ഈ മണ്ണിൽ നിന്ന് അടുത്ത തലമുറ പഠിക്കണം. രാത്രി ഇവിടുന്ന് ചരക്ക് കൊണ്ടുപോകാൻ അവരെന്തും ചെയ്തിരിക്കും. നമ്മൾ കുറച്ച് പേരെങ്കിലും ഉണർന്നിരിക്കണം. അവങ്ക നാലഞ്ചാള് കരുന്നാങ്ക പിന്നെ കൊളന്നുകളെ കൂടെ അവര് ആണുങ്ങളില്ലാത്ത നേരത്ത് പാടിയിൽ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കി പേടിപ്പിക്കുന്നതാവും. എന്നിട്ട് മോള് പേടിച്ചോ. നമ്മൾ എന്തിനു പേടിക്കണം? പേടിക്കേണ്ടത് കങ്കാണിയല്ലേ?
ഇഷ്ടങ്ങളനുസരിച്ചൊരു കൂട്ടം ആളുകൾ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ആ ഇഷ്ടങ്ങൾ അവരിൽ അടിച്ചേൽപ്പിക്കുന്നത് ശരിയാണോ ഗരുഡ? അങ്ങനെ നീ ചെയ്താൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ വെറുതെ ഇരിക്കുന്നു തോന്നുന്നുണ്ടോ നിനക്ക്? ഇരുട്ടത്ത് നിൽക്കാതെ വെളിച്ചത്ത് വാടാ. ഞാനല്ലല്ലോ, നീയല്ലേ ഇരുട്ടത്ത്. Thank you.
കാവാല ഭട്ടർ ഇവിടെ തറയപ്പെടുന്ന ഒരു ജന്മിയാണ്. തേയിലയും സുഗന്ധവ്യഞ്ജനങ്ങളും മാത്രം വളരുന്ന ഈ ഹൈറേഞ്ചിൽ കാവാലത്തിൽ നിന്ന് വന്ന നെൽകൃഷി വ്യാപിപ്പിച്ചു. നാട്ടിലുള്ള പാവപ്പെട്ട കർഷക തൊഴിലാളികൾക്ക് 6 രൂപ കൂലി കൊടുക്കാൻ മടിച്ച് കമ്പത്ത് നിന്നും തേനിയിൽ നിന്നും 4-5 രൂപയ്ക്ക് പണിയെടുക്കുന്ന പാണ്ടിപ്പണിക്കാർ ഇറക്കിയിരിക്കുകയാണ്. നിലവിൽ ഇവിടെ കർഷക പ്രസ്ഥാനം ഇല്ലാത്തടത്തോളം കാലം തൊഴിലാളി യൂണിയനും പാർട്ടിയും ഇതിൽ ഇടപെടണമെന്നാണ് എന്റെ അഭിപ്രായം. ₹5 കൂലി 12-ൽ 1 പദം ഇവർ പണിയട്ടെ. അതല്ലല്ലോ ന്യായം പട്ടരെ. 8 രൂപ കൂലി 10-ൽ 1 പദം 10-ന് 4-ൽ 1 തീർപ്പ് എന്നാ പിന്നെ വെയിൽ ഉറയ്ക്കുന്നതിന് മുമ്പ് വേഗം സ്ഥലം വിടാൻ നോക്ക്. പൊറുതിക്ക് വന്നാലെന്ന് പട്ടർക്ക് അറിയാലോ, പാടത്തുള്ളത് വരമ്പത്ത് തീർക്കാം. ഇയാടെ പേരെന്താന്നാ പറഞ്ഞേ? കൃഷ്ണൻ. കൃഷ്ണൻ കൃഷ്ണൻ എന്ന് മാത്രമേ ഉള്ളൂ, പേരിന്റെ കൂടെ വാലൊന്നുമില്ലേ? കൃഷ്ണൻ നമ്പൂരി എന്നോ കൃഷ്ണൻ നായർ എന്നോ? അതോ ഇനി എന്റെ ജാതിയും എന്റെ വിശ്വാസമാണ് അറിയേണ്ടതെങ്കിൽ അതെനിക്ക് പേരിന് വാലല്ല, പേരിന് മുന്നിലാണുള്ളത്. സഖാവ്, സഖാവ് കൃഷ്ണൻ. അപ്പോ ഇന്നലെ ഇരുന്ന് പട്ടണ വയലാറും വേലക്കിറങ്ങലല്ലേ? അല്ല, വ്യവസായം പോലെയല്ല കൃഷി. ഓരോ സ്ഥലത്തിനും അതിൻ്റെതായ സമരമുറകളുണ്ട്. നമ്മുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ പണിക്ക് പോകാതെ കമ്പനിയിൽ സമരം ചെയ്തതുപോലെയല്ല ഇവിടെ. ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതുവരെ പണിയെടുത്ത് വേണം നമ്മൾ സമരം ചെയ്യാൻ. ജന്മിയുടെ ഇത്ര ചൂഷക നയത്തിന് നിങ്ങൾ കൂട്ടുനിൽക്കരുത്. നിങ്ങളിവിടെ പണിയെടുക്കുന്നത് ആർക്കും തടയാൻ കഴിയില്ല. നിങ്ങൾക്ക് പണിയെടുക്കാം, അല്ലെങ്കിൽ പോകാം. പക്ഷേ ഈ പാടങ്ങളിൽ പണിയെടുക്കാൻ ഇവിടുത്തെ കർഷക തൊഴിലാളികളുണ്ടാവും. തൊഴിലാളി യൂണിയൻ മാത്രം പോരാ, കർഷക പ്രസ്ഥാനവും വേണം. സഖാവേ, ഇക്കൊല്ലം കൃഷി ഇറക്കുന്നില്ല എന്നത്രേ പട്ടരുടെ തീരുമാനം. ചെയ്തിടത്തോളം പണിയൊക്കെ മതിയാക്കി, പാണ്ടിപ്പണിക്കാരൊക്കെ മലർക്കി വിട്ടു. നെല്ലാണ്, അന്നമാണ്, അതൊരു വർഷം വേണ്ടെന്ന് വെച്ചാലും പട്ടർക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷെ ഈ നാട്ടിലെ പാവപ്പെട്ടരുടെ അവസ്ഥ അതല്ല. പട്ടര് നിർത്തിയെടുത്തെന്ന് നമുക്ക് തോന്നും. ഇതിനൊരു തീർപ്പുണ്ടാവുന്നവരെ കർഷക കുടുംബങ്ങൾക്കുള്ള അരിയും സാധനങ്ങളും നമുക്ക് കൊടുക്കാൻ വരണം. നടപടിയൊന്നും എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാകാത്ത ഒരു കാര്യമുണ്ട്, ഇതിൽ നിന്ന് ഒരു നെന്മണി പോലും ഇവർ കൂലിയായിട്ട് എടുത്തിട്ടില്ല. അത് ശരി, എന്റെ അനുവാദം ഇല്ലാതെ എന്റെ നിലത്തിൽ കൃഷി ഇറക്കാൻ ഇവരോട് ആര് പറഞ്ഞു? അതുകൊണ്ടാണ് അവിടുന്ന് കൊയ്തെടുത്ത നെല്ല് ഇവര് നിങ്ങളെ ഏൽപ്പിക്കാനായിട്ട് എന്നെ സമീപിച്ചത്. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, വളരെ മാന്യമായ സമീപനമാണ് കർഷകരിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇതിന്റെ പേരിൽ മറ്റ് പ്രശ്നങ്ങളിലേക്ക് കടന്നാൽ ലേബർ നിയമം അനുസരിച്ച് നിങ്ങൾ പുലിവാലി പിടിക്കും. അനധികൃതമായ കർഷകർക്കൊന്നും വേണ്ട, നിങ്ങളും ആഗ്രഹിക്കരുത്. 7 രൂപ കൂലി 10-ന് 1 പദം. പദത്തിന് തീർപ്പില്ല കേട്ടോ. രണ്ടു കൂട്ടർക്കും കോട്ടം തട്ടാത്ത ഒരു തീരുമാനം. സമ്മതമാണെങ്കിൽ ഒപ്പിടാം, ഇല്ലേ നെല്ലും പോവും നിലവും പോവും. ആർക്കും പറയാനില്ലാത്ത ഈ വാശി വേണോ? ധൈര്യമായിട്ട് ഒപ്പിട്ടോളൂ. അങ്ങനെ അത് തീർന്നു. അപ്പോ എല്ലാം ഒരുപാട് വെന്താൻ എത്ര നല്ല അരിയായാലും ഉണ്ണാൻ കൊള്ളത്തില്ല. കാവാലത്തായിരുന്നിൽ വട്ടക്കായൽ ചവിട്ടി താഴ്ത്തിയാൽ ഒരു ഈച്ചക്കുഞ്ഞു പോലും അറിയത്തില്ലായിരുന്നു. പുറകെ വരുന്ന പൊല്ലാപ്പൊക്കെ പട്ടരേറ്റോളമെങ്കിൽ പീരിമേട്ടിൽ ഇനി അവന്റെ ശല്യം ഞാൻ തീർത്തു തരാം. എവിടെ മുത്തു? ഇവിടെ അടുത്താ. കാട്ടുപന്നികൾ കൂട്ടം തെറ്റി ഇറങ്ങുന്ന നേരത്ത് സഖാവ് ഇതെങ്ങോട്ടാ? ഓ, കാട്ട് പരുക്ക് പറ്റി കിടക്കുന്ന രാഘവനെ രക്ഷിക്കാനും. അല്ല, രാഘവന് പരുക്ക് പറ്റിയിട്ടുമില്ല, കാട്ടി കിടക്കുന്നുമില്ല, പിന്നെ എന്തിനിവിടെയെന്നല്ലേ? നേരത്തെ പ്രഭാകരൻ ഇരാളി പറഞ്ഞില്ലേ കൂട്ടം തെറ്റി നടക്കുന്ന കാട്ടുപന്നികളെ പറ്റി? അതിലൊരു കാടൻ പന്നിയെ കൊടുക്കാൻ, അതിനെ കാട്ടിലിട്ട് തന്നെ മെരുക്കാൻ. കാരണം
അത് നാട്ടിലെത്തിയ നാട്ടുകാർക്ക് കേട. അവനെ നോക്കണ്ട, വർഗബോധമുള്ള ഒരു തൊഴിലാളിക്ക് കൂടെ ഉള്ളവൻ ഒറ്റ നോക്കത്തില്ല. പിന്നെ ഈരാളി പറഞ്ഞിട്ട് എന്നെ ഇവിടെ എത്തിച്ചത് അത് ഞാൻ പറഞ്ഞിട്ട് തന്നെയാണ്. നാട്ടിലിട്ട് പരസ്യമായി ഒരു എസ്സേ തല്ലുന്നത് പൗരബോധത്തിനെതിരല്ലേ ഈരാളി? ഞാൻ വിളിപ്പിച്ചിട്ടാണെങ്കിലും നിന്റെ ബുദ്ധിക്ക് തോന്നിയതാണെങ്കിലും കാട് കയറിയ നീ ഇനി തിരിച്ചു പോകത്തില്ല സഖാവേ. ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയോ? തന്റെ വിശ്വാസങ്ങൾക്കും സംഘടനയ്ക്കും വേണ്ടി രക്തസാക്ഷിയാവുക എന്നത്. മരണത്തിന്റെ നിഴൽ കണ്ടാൽ ഓടി വിളിക്കുന്നവർക്ക് ഈ തോക്ക് വേണ്ടി വരും. പേടിക്കാതൊരു സഖാവിന്റെ മുന്നിൽ നിൽക്കാൻ. മരിക്കുന്നതിൽ പേടിയുണ്ടായിട്ടല്ല ഈരാളി, പക്ഷെ അത് നിന്നെ പോലുള്ളൊരു ഊച്ചാളിയുടെ കൈകൊണ്ടാവുന്നതിലുണ്ട്. എന്നാലും ഭയങ്കര ഇട്ടായി പോയി. കക്ഷി ആദ്യം പറഞ്ഞത് ഭയങ്കര കൂട്ടാരനാന്നല്ലേ, എന്നാലും ആരെങ്കിലും ഒക്കെ കൂട്ടാരനെ ഇങ്ങനെ സോറി. എന്തിനു കൂട്ടാരനെ തള്ളുന്ന കാര്യം പറഞ്ഞതിന്? ഹലോ ആ ബിനിച, പറ ബിനിച. ഞാനേ ചെറിയൊരു വള്ളി പിടിച്ച് നിൽക്കുവാ. ഞാനൊരു കാര്യം ചെയ്യാം, മഹേഷിനെ അങ്ങോട്ട് വിടാം, അവൻ കംപ്ലീറ്റ് സ്കെച്ച് പറഞ്ഞുതരും. ഓക്കെ? ഇല്ല ബിനിച, മഹേഷ് കൂടെ ഉണ്ടാവും, ഉറപ്പാണ്, കൺഫേംഡ് ആണ്. ഓക്കെ? ആ അതേ, നീ ബെനിച്ചിനെ പോയി കാണണം, എന്നിട്ട് നമ്മുടെ പ്ലാൻ ഡീറ്റെയിൽഡ് എക്സ്പ്ലെയിൻ ചെയ്യണം. എന്നിട്ട് നിങ്ങൾ ചന്തക്കവല കഴിഞ്ഞ് വെയിറ്റ് ചെയ്യണം. ഞാൻ അവനെയും കൂട്ടി ഒരു 11-11:30 അല്ലേ വേണ്ട, കുറച്ച് താമസിച്ചാൽ മാക്സിമം ഒരു 12 മണി അതിനുള്ളിൽ എത്തിയേക്ക. 12 മണിവിടുന്ന് നിൽക്കാൻ പോണം. ഞാൻ അവനെ കൂട്ടി വരുന്ന ആരുടെ പറഞ്ഞു, ഞാൻ ഇവിടുന്ന് പെട്ടെന്ന് ഇറങ്ങും. എന്നാ ശരി വിട്ടോ. അല്ല ബെനിച്ചാന് ഫുഡ് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണ്ടേ? അയ്യോ ബെനിച്ചായുള്ള ഫുഡേ ഞാൻ മേടിച്ചു കൊടുത്തോളാം കേട്ടാ. നീ ചെല്ല് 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 വിട്ടോ. എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ, പെരയുടെ മോള് വളർന്നില്ലെങ്കിലും വളരണ്ടടാ. ശരിയെന്നാ വിട്ടോ. നീ എന്തായാലും ഉച്ച കഴിയുമ്പത്തേക്ക് വരത്തില്ലേ? അതെത്തും, പക്ഷെ അതിനു മുമ്പ് നീ കാറിലേക്ക് സെറ്റ് ചെയ്തോളാം. അവനെ വല്ല കാര്യമായിട്ടൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞേക്ക്. സോറി, അത് അവന് പെരുമാറുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അതാ അല്ല, ഈ കൂട്ടുകാരനാണെന്ന് പറഞ്ഞിട്ട് അടി കിട്ടിയപ്പോ
ഈ പാട് അന്നത്തേതാണോ? ശരിയാ, ഞാനതിന് വില്ലനായിരുന്നു. ആ അടിക്ക് ശേഷം കുറേ നാളത്തേക്ക് സഖാവ് എന്നെ കണ്ടിട്ടില്ല. കുറേ നാളെന്ന് പറഞ്ഞാൽ കുറച്ചധികം നാളത്തേക്ക്. മൂന്നാല് മാസം ആശുപത്രി കിടന്നു, പിന്നെ ട്രാൻസ്ഫർ വാങ്ങി മലപ്പുറത്തേക്ക് പോയി. ഈ അടിയുടെ പേരിൽ സഖാവ് കുറച്ച് നാൾ ഒളിവിലും അകത്തൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ആ അടി എനിക്ക് അന്ന് കിട്ടിയത് നന്നായെന്ന് പിന്നെ തോന്നി. ഈ വേദന കുറച്ചാൾക്കാർക്ക് മാത്രമായിട്ടുള്ളതല്ലല്ലോ, അത് കൊടുക്കുന്നവന് കിട്ടുമ്പോഴേ അറിയത്തുള്ളൂ. പിന്നെ എപ്പോഴാ സഖാവിന്റെ കൂട്ടുകാരനാവുന്നു? ഞാൻ പറഞ്ഞില്ലേ, കുറെ കഴിഞ്ഞ് ഞാൻ DVSP ആയി റിട്ടയർ ആയത്. അതിനുശേഷം കോട്ടയത്ത് തന്നെ സ്ഥിരാമസമാക്കി. കൊച്ചുമോക്ക് ചെറിയൊരു അസുഖം ഉണ്ടായിരുന്നു, ചികിത്സയൊക്കെ ഇവിടെ തന്നെയായിരുന്നു. സഖാവ് അപ്പോഴേക്കും പെരിയാറുകാരുടെ ജീവനായി മാറിയിരുന്നു. പ്രായമൊന്നും സഖാവിനൊരു പ്രശ്നമല്ലായിരുന്നു. പക്ഷേ ഇടയ്ക്കൊരു സ്ട്രോക്ക് വന്ന് സഖാവിൻ്റെ ഒരു വശം തളർന്നുപോയി. പറയുമ്പോൾ അന്നത്ര വലിയ പ്രായമൊന്നും ഇല്ലതാനും. പോലീസുകാരുടെയും ഗുണ്ടകളുടെയും ഇടിയും തൊഴിയും ഒരുപാട് കൊണ്ടതല്ലേ. അതിനുശേഷം പിന്നെ കാര്യമായി നടക്കാനോ എന്തെങ്കിലും ചെയ്യാനോ ഉള്ള ശേഷിയില്ലാതെ സഖാവും കുടുംബവും കോട്ടയത്തേക്ക് പോരുന്നു. താമസിക്കാൻ വന്നത് എൻ്റെ അയൽക്കാരനായിട്ട്. ആദ്യമൊക്കെ രണ്ടുപേർക്കും വലിയ ചമ്മലായിരുന്നു. പിന്നെ പിന്നെ ഈ കൂട്ടുകാർ ശത്രുക്കളായാലേ ഉള്ളൂ അപകടം. ശത്രുക്കൾ കൂട്ടുകാരാവുന്ന രസമാ. പിന്നെ കുറേയേറെ വർഷങ്ങൾ ഒരാൾക്കും, അതിപ്പോൾ കൂട്ടുകാരായാലും ബന്ധുക്കളായാലും സഹോദരങ്ങളായാലും, ചെയ്യാൻ പറ്റുന്നതിലേറെ സഖാവ്. എന്തായി വക്കീലെ? എന്താവാൻ, രജിസ്ട്രേഷന് ഒരു തടസ്സവും കൂടാതെ കഴിഞ്ഞു. എല്ലാവർക്കും സന്തോഷമായില്ലേ? വർഷങ്ങളായി അടഞ്ഞുകിടന്ന തേക്കുംപാറ ടി എസ്റ്റേറ്റിന് പുതുജീവൻ. കമ്പനി തുറന്നു പ്രവർത്തിക്കാൻ പോകുന്നു. ഈ കാര്യം കേൾക്കാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ആളാ അകത്ത്. ആദ്യം അറിയേണ്ടതും സഖാവായിരുന്നു. സഖാവിന്റെ ജീവന്റെ വില ഞങ്ങൾക്കിത്. ഞാൻ ജാനകിയോട് പറഞ്ഞിട്ട് വരാം. ശരി. നമ്മുടെ കമ്പനി വീണ്ടും തുറക്കാൻ പോകുന്നു. രജിസ്ട്രേഷൻ കഴിഞ്ഞു. നമ്മുടെ സഖാവ് നമുക്ക് തന്ന കമ്പനി. ശരിക്കും സഖാവ് ആരാ? ഒരു കാര്യം എനിക്കറിയാം, ഈ കേട്ടതൊന്നും ഒന്നുമല്ല, കേൾക്കാനിരിക്കുന്നതാണ് കഥ അല്ലേ? സഖാവ് കൃഷ്ണൻ, ലാൽ സലാം. എവിടെയായിരുന്നു? ആ അല്ല, ഞാൻ ഇവിടെ ബ്ലഡ് ബാങ്കിൽ ബ്ലഡ് കൊടുക്കാനായിട്ട്. പറഞ്ഞാൽ ഞാൻ കൂടി വരുമായിരുന്നല്ലോ. അയ്യോ, അതൊന്നും കുഴപ്പമില്ല. എന്നിട്ട് എടുത്തോ. ഇല്ല, അവിടെ ഭയങ്കര തിരക്ക്, അപ്പൊ പുറത്ത് കാണാനായിട്ട്. ഇവിടെ എപ്പോഴും ഇങ്ങനെയാ, വേണ്ടത്ര സ്റ്റാഫ് ഒന്നും ഇല്ല. അല്ല, പുറത്തിറങ്ങി ഇനി ആള് വന്നാ? അയ്യോ, ഇല്ല, ഞാൻ അവിടെ സീറ്റില് ടൗലറ്റ് ഉണ്ട്. എന്നാവാ, വല്ലതും കഴിക്കാം? ഇല്ല വേണ്ട, വിശപ്പില്ല. അതെന്താ, ഉച്ചക്ക് പോഷകാഹാരം വേണ്ടേ? അതല്ല, വിശക്കുന്നില്ല. ശരി, വിശക്കുമ്പോ പറഞ്ഞാ മതി. ശരി. ഹലോ കിച്ചു, ബെന്നിച്ചാൻ പറഞ്ഞേ. നിന്നെ തള്ളാൻ വേണ്ടി പോളിടെക്നിക്. നേരത്തെ പറഞ്ഞ സാധനം വരുന്ന അത് പിന്നെ പോളി. നീ പോളിയാണോ? പോളാ, അവിടെ നിന്ന് എങ്ങോട്ടേലും പോ. എന്തായാലും സാധനം ഉണ്ടാക്കാം. പോയിന്റ് നമ്പർ 3.
മുയലിന് കൊമ്പ് മൂന്ന്. ആ കൊമ്പ് രാഷ്ട്രീയക്കാരന്റെ കൊമ്പാണല്ലോ. ആ അമ്മ എഴുന്നേറ്റോ. ഇത് കൃഷ്ണകുമാർ, ബ്ലഡ് കൊടുക്കാൻ വന്നതാ. ഓ കണ്ടിരുന്നു, എന്റെ കൂടെ സീനിയർ ആയിട്ട് സ്കൂളിൽ പഠിച്ചതാ, വലിയ വിദ്യാർത്ഥി നേതാവാ. ഞാൻ കേട്ടിരുന്നു പറഞ്ഞത്. ഓ ഇല്ല അങ്ങനെയൊന്നുമില്ല. അതിനെന്തിനു നാണിക്കുന്നേ? ജീവിതത്തിൽ രാഷ്ട്രത്തെ പറ്റി ബോധമുള്ളവനെ രാഷ്ട്രീയ ബോധം ഉണ്ടാവും. എസ് എഫ് കെയുടെ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയാണ്, എന്തെങ്കിലും ആവശ്യം പറഞ്ഞാൽ മതി. ഓ ചായ എടുക്കട്ടെ? അയ്യോ വേണ്ട. നീതി ചേച്ചിയും ജെഎൻയുവിൽ പഠിക്കുന്ന കാലത്ത് വലിയ സംഘടന പ്രവർത്തകയായിരുന്നു. ഓഹോ, ഇപ്പൊ ഇവിടെ ധാരാളമായി പെൺകുട്ടികൾ വരുന്നുണ്ട്. ഭാരവാഹികളായിരുന്നു? ആ സെൻട്രൽ കമ്മിറ്റി മെമ്പർ ആയിരുന്നു. പി ജി കഴിഞ്ഞു, ഒഴിഞ്ഞു. നല്ല സെൻട്രൽ കമ്മിറ്റി മെമ്പർ എന്നൊക്കെ പറഞ്ഞേ. അല്ല അതെ, ആ ഫോണിന് ചാർജ് ഉണ്ട്. അത് ശരി. അച്ഛനെ പറ്റി അറിഞ്ഞിട്ടെന്തിനാ? വല്ല നോവലും എഴുതാൻ പരിപാടിയുണ്ടോ? അതല്ല, കൂടുതൽ കൂടുതൽ അറിയുമ്പോ. അച്ഛനെങ്ങനെ? കൂടുതൽ കൂടുതൽ അടുക്കുംതോറും പിന്നെ ഒരുപാട് ബാക്കിയുള്ള പോലെ തോന്നും. ശരിക്കും ഒരു നോവലിനുള്ള വകയുണ്ട് കേട്ടോ അച്ഛൻ്റെ ലൈഫ്. ഒരെണ്ണം പാസലാണ്. ഓ ശരി. ഊണോ? ബിരിയാണി ഉണ്ട് സാർ. വേണ്ട, ഊണ് മതി. ചിക്കൻ ബിരിയാണിയിലേ മുട്ടയുണ്ട് സാർ, വേണമെങ്കിലേ രണ്ടെണ്ണം വേറെ എടുക്കാം. വേണ്ട. മറ്റേ കഷ്യന്തി തരാ കൂപ്പൺ നോക്കി ഫുഡ് എടുക്കാൻ നോക്കി. ഓ വേണ്ടെങ്കിൽ വേണ്ട. നിങ്ങളൊക്കെ ബിരിയാണി ചെയ്ത് എനിക്കെന്ത് കിട്ടാനാണ്? ഒരു മകൾക്കൊരു അച്ഛൻ എന്തായിരിക്കണം, അതായിരുന്നു അച്ഛൻ എനിക്ക്. അച്ഛനൊരിക്കൽ പോലും എന്നെ നിയന്ത്രിക്കുകയോ എൻ്റെ കാര്യത്തിൽ തീരുമാനം എടുക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷെ എൻ്റെ ഓരോ തീരുമാനങ്ങളിലും അച്ഛൻ്റെ സ്വാധീനം ഉണ്ടായിരുന്നു. ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞങ്ങളുടെ സ്കൂളിലൊരു സമരം നടന്നു, ഉച്ചഭക്ഷണവുമായി ബന്ധപ്പെട്ട് ഏതാണ്ടായിരുന്നു. അന്ന് നടത്തിയത് ആരാന്നൊന്നും ഞാൻ നോക്കിയില്ല, ഞാനും സമരത്തിനിറങ്ങി. സാധാരണ പെൺകുട്ടികളൊന്നും സമരം നടക്കുന്നതിൻ്റെ ഏഴയലത്ത് എത്തി നോക്കാത്തതാണ്. പെൺകുട്ടികൾ പോയിട്ട് ആമ്പിള്ളേരെ പോലും ജനലിൽ കൂടെ ഒളിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നുള്ളൂ. അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല, ഈ എട്ടിലും ഏഴിലൊക്കെ പഠിക്കുമ്പോൾ ഇതൊക്കെ വെറും കൗതുകം മാത്രമല്ലേ നമുക്ക്. ഞാനും ഇറങ്ങി മുദ്രാവാക്യം വിളിച്ചോണ്ട്. പോരെ പൂരം, സ്കൂളിലെ ഹെഡ് മിസ്സസ് പൊക്കി, അച്ഛനെ വിളിച്ചോണ്ട് വന്നിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി. അന്നൊക്കെ ഞാൻ അച്ഛനെ കാണുന്ന മാസത്തിൽ ഒന്നോ രണ്ടോ തവണയാ. അമ്മയും അച്ഛനും അറിഞ്ഞാൽ വഴക്ക് പറയുമെന്നൊരു പേടിയും. സത്യം പറയാലോ, അന്ന് ഞാൻ അച്ഛനെ നിന്ന് പ്രതീക്ഷിച്ചൊരു ഡയലോഗുണ്ട്. സമരം ചെയ്യുന്നൊക്കെ കൊള്ളാം, പക്ഷെ പഠിക്കേണ്ട സമയത്ത് പഠിക്കണം. അമ്മയോട് ഞാൻ കാര്യം പറഞ്ഞു. പിറ്റേസ് സ്കൂളിൽ ചെന്നപ്പോൾ കൂട്ടുകാരാ പറഞ്ഞു, അച്ഛനോ ഒരിക്കലും എനിക്ക് ജീവിതം പറഞ്ഞു തന്നിട്ടില്ല, കാണിച്ചു തരുമായിരുന്നു, ജീവിച്ച് കാണിച്ച് പഠിപ്പിച്ചു തരുമായിരുന്നു. സഖാവ് കൃഷ്ണൻ ഒരു നല്ല സഖാവ് മാത്രമല്ല, ഒരു നല്ല അച്ഛൻ കൂടിയായിരുന്നു. ദ ബെസ്റ്റ് ഫാദർ എവർ. ഹലോ, ഇതാരാ? എപ്പോ വന്നു? 10-15 മിനിറ്റ്. ഹലോ സുജേച്ചി, എവിടെ? മുറിയിലുണ്ട്. ഇത് പ്രഭാകരൻ സാറിന്റെ ഗ്രാൻഡ് ഡോട്ടറാ ശ്രീകല. കുറച്ച് മെന്റൽ റിട്ടാർഡേഷൻ ഉള്ള കുട്ടിയാ. അങ്ങനല്ല, ഡിഫറെന്റ്ലി ഏബിൾഡ് അല്ലേ ശ്രീകുട്ടി? ശ്രീകല നന്നായിട്ട് പാടും, പടം വരയ്ക്കും. വാ മുറിയിലോട്ട് പോവാം. ഇയാള് വരുന്നില്ലേ? ഇല്ല. എന്താ കൃഷ്ണകുമാർ? അല്ല എന്റെ മൊബൈല്. ഓ എടുത്തുതരാം. വേണ വേണ, ഞാൻ നോക്കാം. ഞാനെന്ന ഐസുവിന്റെ അടുത്തിരിക്കാം, എന്തെങ്കിലും ആവശ്യം വന്നാലോ. ആന്റി ഇവിടെ ഇരിക്കാം, അവിടെ ഇപ്പൊ എല്ലാരും ഉണ്ടല്ലോ. നല്ല കഥയെ, വന്നിട്ട് എന്നാ കുറച്ചുനേരമെങ്കിലും അവിടെ നിന്നൊന്ന് മാറിയത്. ഉച്ച കഴിഞ്ഞല്ലേ സർജറി ഉണ്ടാവും, അതിന് ഇപ്പഴേ അവിടെ പോയി കാത്തിരിക്കണ്ടല്ലോ. ഈ കാത്തിരിപ്പൊന്നും ഒന്നുമല്ല. അത് ശരിയാ, അച്ഛൻ ചില സമയത്ത് എന്തെങ്കിലും കാര്യമായിട്ട് പോയാ. കേട്ടോ സുചേച്ചി, പണ്ട് അച്ഛൻ കുമിളിക്കെന്നും പറഞ്ഞൊരു പോക്ക് പോയി. 60 ദിവസം, എക്സാക്ട് 60 ദിവസം കഴിഞ്ഞിട്ടാ പിന്നെ വന്നത്. 2 മാസോ? അതേനെ, കുമിളി ചെന്നപ്പോഴാ അച്ഛന്റെ പടയിൽ ഒരു കൂട്ടുകാരനെ കാണുന്നത്, ഒരു ഡോക്ടർ. പുള്ളി പിടിച്ച പിടിയാലെ കൊണ്ടുപോയി. അടിച്ചു പൊളിക്കാനൊന്നും അല്ല കേട്ടോ, പുള്ളി നോക്കിയപ്പം അച്ഛൻ ആകെ ഒരു പന്തിയേട്, നേരെ ഇങ്ങോട്ട് കൊണ്ടു വന്നു. ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പം അൾസർ പഴുത്ത് നിൽക്കുക. പണ്ടേ പുള്ളിക്ക് സമയത്ത് ഭക്ഷണവും ഇല്ലല്ലോ. അതോ അമ്മ ഉണ്ടാക്കി കൊടുക്കാതിരുന്നാണോ? എന്നിട്ട്? എന്നിട്ടെന്താ, 60 ദിവസം നിർബന്ധിത ചികിത്സ, ഫുൾ ഫ്രീ. ട്രീറ്റ്മെന്റും കഴിഞ്ഞ് അച്ഛന്റെ കൈ വണ്ടിക്കൂലിയും കൊടുത്താ പുള്ളി വിട്ടത്.
രണ്ടു മാസോ. അപ്പൊ ആളെ കാണാൻ ആരും അന്വേഷിച്ചൊന്നുമില്ലേ? ബെസ്റ്റ് പൊന്നെ കൃഷ്ണമാരെ, അത് അച്ഛന്റെ ആദ്യത്തെ അപ്രത്യക്ഷമാവലൊന്നും അല്ല. എന്തിനാ വേറെ പോകുന്നേ? ഇവരുടെ കല്യാണം തന്നെ വലിയ കോമഡി അല്ലായിരുന്നോ? കോമഡിയോ? ആന്നേ, കൃഷ്ണമാർ കേൾക്കേണ്ട കഥയാ. അച്ഛനെ പറ്റി അന്വേഷിച്ച് നടക്കുവല്ലേ. ഇങ്ങനെ ഒരു സഖാവ് കൃഷ്ണൻ ഉണ്ടായിരുന്നു. എന്താ അത്? അമ്മ പറ, അതാ കേക്കാൻ രസം. ഏയ്, നിനക്കത് എന്തിന്റെ കേടാ? ഞാനും ചോദിക്കാതിരിക്കായിരുന്നു. അദ്ദേഹത്തിന് ഈ പാർട്ടി പ്രവർത്തനങ്ങൾക്കിടയില് കുടുംബം ശ്രദ്ധിക്കാൻ. സഖാവിന് പാർട്ടിയും വീടും ഒരുപോലെ പ്രിയപ്പെട്ടതായിരുന്നു. ഞങ്ങൾക്ക് ഒരു കുറവും ഒരിക്കലും വരുത്തിയിട്ടില്ല. സഖാവ് ഏറ്റവും നല്ലൊരു ഭർത്താവായിരുന്നു, അച്ഛനായിരുന്നു. അമ്മ, ഇത് പറ, നിങ്ങളുടെ കല്യാണത്തെ പറ്റി. കല്യാണത്തെ പറ്റി സഖാവിനൊന്നും തോന്നരുത്. അവളിനി പരിപാടിക്കൊന്നും വരുന്നില്ല. അതിന്റെ കാരണമല്ലേ ഞാൻ ചോദിച്ചത്? പാർട്ടിയിലും യൂണിയനിലും പോകുന്നെന്ന് പറഞ്ഞ് അവക്ക് വന്ന രണ്ട് കല്യാണാലോചനകളും മുടങ്ങി. ഞങ്ങൾ എന്നും യൂണിയന്റെ കൂടെ ഉണ്ടാവും. പക്ഷെ പരിപാടിക്കൊന്നും വരാൻ ജാനുവിനെ നിർബന്ധിക്കരുത്. അതായിരുന്നു, ജാനകി എന്നല്ല, ആരെ ഒന്നിനും ഞാൻ ഇതുവരെ നിർബന്ധിച്ചിട്ടില്ല. പക്ഷെ ഈ ഒരു കാര്യം പറഞ്ഞ് ഇത്രയും കഴിവുള്ള ഈ കുട്ടിയെ ചുമ്മാ വീട്ടിൽ തളച്ചിടരുത്. എപ്പോഴെങ്കിലും മോള് ശരിയല്ലാത്ത കാര്യം ചെയ്തിട്ട് നിനക്ക് തോന്നിയിട്ടുണ്ടോ? അതില്ല. സഖാവ് ജാനകിക്ക് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അഭിമാനിക്കല്ലേ വേണ്ടത് മകളെ കുറിച്ച് ഓർത്ത്? അതെ, അതാണ് പറഞ്ഞത്. കുമിളിയിൽ കർഷക സമരം തുടങ്ങാൻ പോവാണ്. സജീവമായിട്ട് കൂടെ ഉണ്ടാവണം. പോട്ടെ. അല്ല സഖാവേ, അപ്പോ അവളുടെ കല്യാണം? കല്യാണമൊക്കെ കൃത്യസമയത്ത് നടന്നോളൂ. അല്ല, അങ്ങനെ പറഞ്ഞ അവളുടെ ഭാവി. ഓ, ആരും കെട്ടിയില്ല, ഞാൻ അവളെ കെട്ടിക്കോളാം. പോരെ, നാളത്തെ മീറ്റിംഗിന് കാണാം. പോട്ടെ. സഖാവ് ഇറങ്ങിയില്ലേ? ആ, ബഷീറോ? ആ, എന്തേ സമയത്ത്? ഏയ്, അത് സഖാവിന്റെ തിരക്കുകൾക്കിടയിൽ ഓർക്കണമെന്നില്ല. പക്ഷെ അവർക്കൊരാതി പോലെ. ആർക്ക്? ജാനകി. അവളുടെ കാര്യത്തെക്കുറിച്ച് പിന്നീട് തീരുമാനമൊന്നും പറയാത്തോണ്ട് കൊല്ലം ഒന്ന് കഴിഞ്ഞ്. സഖാവ് ജാനകിയോ? അതെ. സഖാവിന് എന്ത് കാര്യം? ജാനകിയെ സഖാവ് കല്യാണം കഴിക്കുന്ന കാര്യം. എന്റെ വായിന്ന് അറിയാതെ വീണുപോയൊരു അബദ്ധമാണ്. പക്ഷെ ഇപ്പൊ ഞാൻ വന്നത് എന്നെ ന്യായീകരിക്കാനോ ഇതിൽ നിന്ന് ഒഴിയാനോ അല്ല. അറിയാതെയാണെങ്കിലും ഞാൻ കാരണം ഉണ്ടായ ഒരു വിഷമം അത് മാറുന്നതിന് ഞാൻ ജാനകി വിവാഹം കഴിക്കണേ വേണ്ടതെങ്കിൽ ഞാൻ അതിന് തയ്യാറാണ്. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. എന്താ സഖാവേ? സഖാവ് അന്നങ്ങനെ പറഞ്ഞിരുന്നു എന്നല്ലാതെ ഒരിക്കൽ പോലും എന്നെ ആ രീതിയിൽ നോക്കുകയോ പെരുമാറുകയോ ചെയ്തിട്ടില്ല. അപ്പനോടും അമ്മയോടും ഞാൻ പറഞ്ഞോളാം, ഇഷ്ടമില്ലാത്തൊരു ബന്ധത്തിന് സഖാവ് നിൽക്കണ്ട. ജാനകി വിചാരിക്കുന്നത് പോലെ എനിക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടോ മറ്റൊരാളോടൊപ്പം ജീവിക്കാനോ വേണ്ടിയല്ല ഞാൻ ഈ കല്യാണം വേണ്ടെന്ന് പറഞ്ഞത്. ജാനകിയോടെ നല്ല ലോകത്ത് ഒരു പെണ്ണിനോട് എനിക്കിതുവരെ ഒരു മോഹവും തോന്നിയിട്ടില്ല. സംഘടനയാണ് എനിക്കല്ല, മുഴുവൻ സമയം പാർട്ടി പ്രവർത്തകനാവാനാണ് കുടുംബം പോലും ഞാൻ വേണ്ടെന്ന് വെച്ചത്. പക്ഷേ ഈ കല്യാണം അത് നടക്കണം. എനിക്കറിയാം ഞാൻ ഒരിക്കലും നല്ലൊരു ഭർത്താവായിരിക്കില്ല, നല്ലൊരു അച്ഛനോ കുടുംബനാഥനോ ആയിരിക്കില്ല. എൻ്റെ ഭാര്യയെ ജാനകിക്കത് മനസ്സിലായില്ലെങ്കിലും സഖാവ് ജാനകിക്കത് മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. പാത്രങ്ങൾ പറഞ്ഞിട്ടില്ലേ? വലിയ ചെമ്പ് രണ്ടെണ്ണം. എന്തിനാ സഖാവ് ഇതൊക്കെ? ഇത് ഞങ്ങൾക്ക് വേറൊരു പാർട്ടി കല്യാണം മാത്രമല്ല, ഈ നാടിന്റെ ഒരു ഉത്സവം കൂടിയാ. നാളെ കല്യാണമായിട്ട് സഖാവ് ഇതെങ്ങോട്ടാ? ഇത് പുറത്തേക്ക് വാ.
അല്ലെങ്കിൽ സഖാവിന് ഈ കല്യാണത്തിന് ഒട്ടും താല്പര്യമില്ല. ആളുകൾ ഓരോന്നൊക്കെ പറയാൻ തുടങ്ങി. അല്ല, മോളോട് എന്തെങ്കിലും സഖാവ് പറഞ്ഞിരുന്നോ? ഭക്ഷണം കഴിക്കാം. മണി 3 കഴിഞ്ഞു. വാടോ, ചെന്നിട്ട് വേറെ അത്യാവശ്യമൊന്നുമില്ലല്ലോ അല്ലേ? ഏ, ചതിച്ചിട്ട് നാട് വിട്ടു നിർത്തിയോ? അങ്ങനെ കരുതിയിരുന്നെങ്കിൽ ഞാൻ സഖാവിനെ കാത്ത് ഇത്ര നേരം ഇവിടെ ഇരിക്കില്ലായിരുന്നല്ലോ. ഇതിവിടെ കൊടുക്കുന്നതാ. അതെ, ഞാൻ പോയിക്കോട്ടെ. അയ്യോ, കുറച്ചു നേരം ഇവിടെ കിടക്ക്, പെട്ടെന്ന് വിടരുതെന്നാ. ഒരുപാട് നന്ദിയുണ്ട്. എന്തിന്? ഞങ്ങളുടെ സഖാവിന് ചോര കൊടുത്തതല്ലേ, ഞങ്ങൾക്കത് വലിയ കടമ. അയ്യോ, ചോര കിടക്കുന്ന കടമല്ലല്ലോ, ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നല്ലേ. മാത്രമല്ല, സഖാവിനുള്ള ബ്ലഡൊക്കെ ഇവിടെ നേരത്തെ കൊടുത്തുണ്ടാവും, ഞാൻ പകരം കൊടുക്കുന്നില്ലല്ലോ. സഖാവിന് വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഞങ്ങൾക്ക് വലുതാ. അത് ഞങ്ങളുടെ മരണം വരെ അങ്ങനെ തന്നെ ആയിരിക്കും. സഖാവ് ഇപ്പോൾ എനിക്കും ആരുമാണ്, വളരെ അടുപ്പമുള്ള ഒരാൾ. എനിക്ക് ഒരു കാര്യം കൂടി അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. സഖാവിന് ശരിക്കും എന്താ പറ്റിയത്? എന്തിനാ ഈ ഓപ്പറേഷനൊക്കെ? നേരത്തെ പോലീസ് ഒന്ന് അന്വേഷിക്കുന്നുണ്ടായിരുന്നല്ലോ. പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ, സഖാവിന് എന്തോ അസുഖം, അതിനുള്ള ചെറിയ ഓപ്പറേഷൻ, അതാ പുറത്ത് പറഞ്ഞിട്ടുള്ളത്. സഖാവ് തന്നെയാണ് നിർബന്ധം പിടിച്ചത്. ഇങ്ങനെയാ എല്ലാവരും അറിയാവുന്നു. സഖാവ്, ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള സമരം. As usual, പ്രഷറിന്റെ ഗുളിക കണ്ടിന്യൂ ചെയ്യാം, ബാക്കിയൊക്കെ നോർമൽ. ഫിസിയോതെറാപ്പിസ്റ്റിനെ കാണാൻ പറ്റിയായിരുന്നോ? ഇല്ല, പുള്ളി ഇന്ന് ലീവാ. സാരില്ല, നാളെ ഞാൻ പോയി കണ്ടാലും മതിയല്ലോ. ഹലോ.
നിങ്ങൾ ഇവരെയും കൂട്ടി ലൈഫിലോട്ട് പൊക്കോ. എനിക്ക് അച്ഛൻ്റെ രണ്ട് ബ്ലഡ് റിസൾട്ട് വാങ്ങാനുണ്ട്, അതും വാങ്ങി അങ്ങോട്ട് വന്നോളാം. ശരി, ആദ്യം എല്ലാവരും ഒന്ന് വിശ്രമിക്കാം, നമുക്ക് സംസാരിക്കാം. വർഷമായി കമ്പനി പൂട്ടിയിട്ട് ആർക്കും പണിയില്ല. ചെറുപ്പക്കാരെല്ലാം വേറെ പണി തേടി മലയിറങ്ങി. കുറേ പേര് എല്ലാം ഇട്ടെറിഞ്ഞ് കമ്പത്തിനും തേനിക്കും വണ്ടി കയറി. ബാക്കി ഞങ്ങൾ കുറേ പേര് എന്താ ചെയ്യേണ്ടതെന്നൊരെത്തും പിടിയും കിട്ടിയില്ല. പട്ടിണിയാ, മുഴു പട്ടിണി. വേറെ ഒരു വഴിയും കാണാത്തത് കൊണ്ടാ. സഖാവിന്റെ അന്നത്തെ അവസ്ഥയില് പെരിയാറാകെ മാറിയിരിക്കുന്നു. ഇനി മാറേണ്ടത് ഇവരുടെ ജീവിതമാണ്. ആരാ? മാത്യു സാറല്ലേ? പപ്പ കിടക്കുവാണല്ലോ, എന്താ കാര്യം? ഒന്ന് കാണാനായിരുന്നു. ഇനിയിപ്പോ എഴുന്നേക്കുമ്പോ ഒരു 4:30 ആകും. ഒന്നുകിൽ ഇവിടെ വെയിറ്റ് ചെയ്യാം, അല്ലെ പോയിട്ട് വൈകിട്ട് വാ. വേണ്ട, വൈകിട്ട് വരാം. അതാ നല്ലത്. എന്നാ വൈകിട്ട് വരാം. സാറുണരുമ്പോ ഒരു സഖാവ് കൃഷ്ണൻ കാണാൻ വന്നിരുന്നു എന്ന് പറയണം. ശരി, പറയാം. മാത്യു സാറ് വിചാരിച്ചാ നടക്കും. ഈ അവസ്ഥയിൽ മാത്യു സാറ് വിചാരിച്ചാലേ നടക്കൂ. സോറി, പപ്പ ഇപ്പൊ തന്നെ വിളിച്ചോണ്ട് ചെല്ലാൻ പറഞ്ഞു. ആവശ്യമില്ലാത്തൊരു തെറ്റിദ്ധാരണ മൂലം എനിക്കുണ്ടായേക്കാവുന്ന വലിയൊരു നഷ്ടമാണ് സഖാവ് ഇല്ലാതാക്കിയത്. എന്താവശ്യമുണ്ടെങ്കിലും എപ്പോഴാണെങ്കിലും ചോദിക്കാൻ മടിക്കരുത്. സാറിൻ്റെ നല്ല മനസ്സിന് ഒരുപാട് നന്ദി. പിന്നെ അങ്ങനെ ആവശ്യങ്ങളുണ്ടാവാതിരിക്കട്ടെ. ഒരിക്കലും സഖാവിൻ്റെ ഒരു കാര്യത്തിനായിട്ട് എന്നെ വന്ന് കാണില്ല എന്ന് എനിക്കറിയാമായിരുന്നു.
ഇതിപ്പോ തീർത്തും എന്റെ കാര്യമില്ലെന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഉൾപ്പെടുന്ന ഒരു നാടിന്റെ ആവശ്യമാണ്. സഖാവ് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഒരു പ്ലാന്റേഷനൊക്കെ വാങ്ങിക്കാന്ന് വെച്ചാ അതെ, ഈ പ്ലാന്റേഷൻ മേഖല ഒട്ടും ലാഭത്തിലല്ല എന്ന് മാത്രമല്ല ഭയങ്കര നഷ്ടത്തിലുമാണെന്ന് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. പിന്നെ ഈ തൊഴിലാളി പ്രശ്നങ്ങൾ, കേസ്, വഴക്ക്. ഇപ്പോ പിള്ളേരാണ് എല്ലാം നോക്കി നടത്തുന്നത്. ഞാനൊന്ന് ആലോചിക്കട്ടെ. നല്ല ആളെ കിട്ടിയ തോട്ടം വെക്കാൻ മേത്ത തയ്യാറാ. ഇങ്ങനെ അടച്ചിട്ട് നശിക്കുന്നതിനേക്കാളും നല്ലതാണെന്ന് അവർക്കും തോന്നിക്കാണും. പിന്നെ ഇതുവരെ അങ്ങനെ ഒരു ബയർ വന്നില്ലേ? കുറേ പേരൊക്കെ വന്ന് നോക്കിപ്പോയി. ചിലതൊക്കെ രജിസ്ട്രേഷൻ വരെയൊക്കെ ആയതാ, പിന്നെ മുടങ്ങിപ്പോയി. സഖാവ് വിഷമിക്കണ്ട, നമുക്ക് നോക്കാം. വേറെ ഉണ്ടല്ലോ ആളുകൾ, അല്ലെങ്കിൽ മെഹത്തയോട് തന്നെ വീണ്ടും തുറക്കാൻ റിക്വസ്റ്റ് ചെയ്യാം. വിഷമല്ല, എന്നോട് തന്നെ ഒരു ദേഷ്യമാണ്. കുറെ മുദ്രാവാക്യം വിളിച്ചിട്ടുള്ളത് ആ കമ്പനിക്ക് വേണ്ടി, അതങ്ങനെ കടന്നുകൂടാ. ഞങ്ങള് ശരിക്കൊന്ന് ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്തിയിരിക്കുക. ജോബ്സ് ഗ്രൂപ്പിന് തേക്കൻപാറ ടി എസ്റ്റേറ്റ് വിലയ്ക്ക് വാങ്ങാൻ സമ്മതമാണ്. വെറുതെ വിലക്കെടുത്ത് വെക്കാൻ മാത്രമല്ല, പഴയ പോലെ കമ്പനി തുറന്ന് പ്രവർത്തിപ്പിക്കും. ജോലി നഷ്ടപ്പെട്ടവർക്കൊക്കെ അത് തിരിച്ചു കിട്ടും. എനിക്കറിയില്ല, പക്ഷേ ഒരു ചെറിയ കണ്ടീഷൻ. അത്ര വലിയ കാര്യമാണോ ചോദിച്ചാൽ അല്ല, പക്ഷേ ഇത്രയും വലിയ തുക മുടക്കി പരിചയമില്ലാത്ത മേഖലയാ, പരിചയമില്ലാത്ത സ്ഥലവും. കമ്പനി തുറന്ന് പ്രവർത്തിക്കുമ്പോൾ കമ്പനിയുടെ ആളായിട്ട് സഖാവ് അവിടെ വേണം. സഖാവിൻ്റെ ആരോഗ്യസ്ഥിതിയെ പറ്റി അറിയാഞ്ഞിട്ടല്ല, എനിക്കും പ്രായമായില്ലേ, ഒരു പേടി. ഇനിയൊരു തൊഴിലാളി പ്രശ്നം കാരണം കമ്പനി പൂട്ടേണ്ട അവസ്ഥ വരരുത്. അതിന് സഖാവ് അവിടെ ഉണ്ടാവണം, കമ്പനിയുടെ ആളായിട്ട്. ആലോചിക്ക്, പതിയെ ആലോചിച്ചൊരു തീരുമാനം പറഞ്ഞാൽ മതി. ആലോചിക്കാനൊന്നുമില്ല, ഞാനുണ്ടാവും അവിടെ കമ്പനിയുടെ ആളായിട്ട് തൊഴിലാളികൾക്ക് വേണ്ടി. അന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞതല്ലേ ആ തണുപ്പില്? അന്ന് പിന്നെ കുറച്ചും കൂടെ ചെറുപ്പായിരുന്നു എന്ന് വെക്കാം. ഞാൻ സംസാരിക്കാം മാത്യു സാറിനോട്, ഇവിടെ ഇരുന്നു അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാലോ. മറ്റൊന്നും ആലോചിക്കാതെ മാത്യു സാർ തോട്ടം മേടിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. അതിന് അദ്ദേഹം ആകെ ചോദിച്ചത് ഞാൻ അവിടെ ഉണ്ടാകണമെന്നുള്ള ഉറപ്പ് മാത്രം. സഖാവെന്ന് മുതലാളിയെന്നോ തൊഴിലാളിയെന്നോ വ്യത്യാസമില്ലാതെ ഇപ്പോഴും എന്നെ ആൾക്കാർ വിളിക്കുന്നുണ്ടെങ്കിൽ അത് പാർട്ടിയിലുള്ളവരുടെ വിശ്വാസം ഉണ്ടാകും. ഒരു സഹായത്തിന് ഇന്നൊരു സഖാവ് ഉണ്ടാകുന്നുള്ള വിശ്വാസം. ഇവിടെ കൃഷ്ണൻ എന്ന വ്യക്തിക്കല്ല പ്രാധാന്യം, കൃഷ്ണൻ എന്ന കമ്മ്യൂണിസ്റ്റിനാണ്. അവർക്കൊരു സഹായമായിട്ട് മാത്രമല്ല എൻ്റെ ആവശ്യമാണ് ഞാനവിടെ ഉണ്ടാവുക എന്നുള്ളത്. അതിന് എനിക്കവിടെ നിന്നേ പറ്റൂ. പെരിയാറിന്റെ തണുപ്പിന് തോൽപ്പിക്കാൻ പറ്റുന്നല്ലോ സഖാവേ, ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ ചോരയിലെ ചൂട്. സഞ്ജയാ വിളിച്ചത്, തോട്ടം വിൽപ്പനയുമായി ബന്ധപ്പെട്ട് ചില ഫോൺ ഭീഷണികളൊക്കെ അവർക്ക് കിട്ടിയെന്ന്.
ചുമ്മാ ഒരു എക്സ്ക്യൂസുകൾ. അതങ്ങനെ വെറുതെ അല്ല, വെറുതെ അല്ല എന്നൊരു തോന്നൽ. തന്നെയല്ല ഇത്രയ സ്ഥിതിക്ക് ഇനി അവർക്ക് കള്ളം പറയേണ്ട കാര്യമില്ലല്ലോ. എന്തോ ഒരു നിങ്ങളോട് പറയണ്ടെന്ന് കരുതിയിരുന്നതാ. എനിക്കും വന്നിരുന്നു ഇതുപോലെ ഭീഷണികൾ, തോട്ടം വാങ്ങിച്ചാലുണ്ടാകുന്ന ഭവിഷ്യത്തുകളെ പറ്റി തീർത്ത് കളയുന്നു വരെ ഉണ്ടായിരുന്നു. നമ്മളിതൊക്കെ എത്ര കേട്ടിരിക്കുന്നില്ലേ സഖാവേ. ചേടാ ഇതിപ്പോ ഒരു നല്ല കാര്യമല്ലേ നടക്കാൻ പോകുന്നത്, അതിനിപ്പോ ആരാ തടസ്സം? അതെ തീയുണ്ടോ? തീപ്പെട്ടി? സോറി, ഇവിടെ ആരും സിഗരറ്റ് വലിക്കാറില്ല. ഓ കുഴപ്പമില്ല. ഹലോ സഖാവേ, ചെറിയൊരു പ്രശ്നമുണ്ട്, ഒന്ന് കാണണമല്ലോ. അവനവൻ്റെ ഇതല്ലാത്തത്, അതിപ്പോ ഒരു മുട്ടു സൂര്യ ആണെങ്കിൽ പോലും നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. ടോണി ആഗ്രഹിച്ചു, അതെടുക്കുകയും ചെയ്തു, അത് തിരിച്ചു കിട്ടണം. സഖാവ് പറയുന്നു മനസ്സിലാവുന്നില്ലല്ലോ. സഖാവ് പറയുന്നത് മനസ്സിലാക്കാൻ കുഞ്ഞെ, നീ ഒരുപാട് ലോകം കാണേണ്ടിയിരിക്കുന്നു. 8 വർഷമായി അടഞ്ഞു കിടന്നിരുന്ന തേക്കുംപാറ എസ്റ്റേറ്റിൽ 2 വർഷം മുമ്പ് ഒരു എൻക്രോച്ച്മെന്റ് നടന്നു. ഉപയോഗശൂന്യമായി കിടന്നിരുന്ന കമ്പനിയുടെ സ്ഥലത്ത് ഇപ്പൊ 2 റിസോർട്ടുകൾ പ്രവർത്തിക്കുന്നുണ്ട്. വസ്തുവിൽപ്പിനുമായി ബന്ധപ്പെട്ട് ആ സ്ഥലം കമ്പനിക്ക് തിരിച്ചു കിട്ടണം. അതൊക്കെ എന്തിനാ ഇവിടെ വന്ന് പറയുന്നേ? ആ റിസോർട്ടുകൾ ഒരു ടോണി മനക്കലിന്റെ പേരിലാണുള്ളത്. അന്വേഷിച്ചപ്പോ നിങ്ങളാണ് ആ ടോണി എന്ന് അറിയാൻ കഴിഞ്ഞു. കള്ളരേഖകൾ എത്രയൊക്കെ കെട്ടിച്ചമയ്ക്കാൻ ശ്രമിച്ചാലും ടോണിക്ക് ആ സ്ഥലം കിട്ടില്ല. നിയമപരമായ അത്രയും സ്ഥലം വിൽക്കാനും സാധിക്കില്ല. ഞാൻ നോക്കിയിട്ട് ഒരു വഴിയേ കാണുന്നുള്ളൂ, ആ റിസോർട്ടുകൾ പൊളിക്കണം. അത് ടോണി തന്നെ ചെയ്താൽ ഉപയോഗപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവിടെ നിന്ന് കിട്ടും. അത് പൊളിക്കുന്നോടം വരെയൊക്കെ എത്തിയോ? അത് കലക്ക് പൊളിക്കാമേ, ഇപ്പം മൂപ്പിലാഞ്ചല്ലേ. ഇവിടെ വന്നിട്ട് പറയേണ്ടത് എന്റെ കടമയാണ്, അത് ചെയ്യേണ്ടത് ടോണിയുടെയും. ഒരു മോഷ്ടാവിനോട് ഇതിലും മാന്യമായി മോഷണ വസ്തു തിരിച്ചു വെച്ച ചരിത്രം ലോകത്തുണ്ടാവില്ല. ആ മാന്യത തിരിച്ചും പ്രതീക്ഷിക്കുന്നു. ഇതിനവൻ്റെ കാല് പിടിക്കേണ്ട കാര്യം എന്താന്നാ എനിക്കറിയാത്തത്. പൊളിച്ച് നിരത്തണം. തിരക്ക് പിടിച്ചൊന്നും ചെയ്യണ്ട, അയാളെ തന്നെ ചെയ്യോ, നമുക്ക് നോക്കാം. ഒന്നെങ്കിൽ ഇത് അവൻ കാര്യമാക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ കോടതി മുഖേന റിസോർട്ട് പൊളിക്കുന്നതിനെതിരെ ഒരു സ്റ്റേ. അല്ലാതെ സഖാവ് പറയുന്ന പോലെ അവനായിട്ട് ഇത് പൊളിക്കാൻ മുൻകൈ എടുക്കുന്നു എനിക്ക് തോന്നുന്നില്ല. ഇപ്പോഴത്തെ പിള്ളേരല്ലേ പ്രഭാകരൻ സാറേ, അവരെന്താ ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ അറിഞ്ഞില്ല. ടോണി കൊറേ നേരമായോ എന്നെ കാത്തിവിടെ നിൽക്കുന്നു. കാര്യം എന്തായാലും നാളെ രാവിലെ സംസാരിക്കാം. വണ്ടി എടുത്തു മാറ്റ. സഖാവേ, എന്റെ ജീപ്പിന് ഒരു പ്രശ്നമുണ്ട്, ആരെങ്കിലും എതിരെ വന്ന വലിയ ബുദ്ധിമുട്ടാന്നേ. അത് ടോണി ആ ജീപ്പിന് മാത്രം നോക്കുന്നുണ്ട് തോന്നുന്നു. ഇതിന് നോക്കിയ ടോണിയുടെ ജീപ്പായി എത്തിയിരുന്നു. ഞാൻ സഖാവിനെ കാണാനിരിക്കുവായിരുന്നു, തേടിയ വള്ളി പോലെ കാല ചുറ്റി. ഈ കമ്പനി ഇങ്ങനെ ഉണ്ടേലും ഇല്ലേലും സഖാവൻ എന്നാ നഷ്ടം വരാനാ? സത്യം പറയാലോ,
സഖാവിന്റെ ഒരു പേഴ്സണൽ പ്രശ്നമായിരുന്നേ. ഞാൻ എപ്പൊ പൊളിച്ചോണ്ട് പോയിന്ന് ചോദിച്ചാ മതി. ഇതിപ്പൊ കൊറേ കാശ് ഇറക്കി, ഇപ്പൊ അത്യാവശ്യം ക്ലച്ച് പിടിച്ച് കയറി വരുന്നുണ്ട്. അന്നങ്ങനെ ഒരു ബുദ്ധിമോശം കാണിച്ചു എന്നുള്ളത് ശരിയാ, ആരാന്റെ പറമ്പാന്നുള്ളത് നോക്കിയില്ല. ഇപ്പൊ ഇത്ര ഇൻവെസ്റ്റ് ഒക്കെ ചെയ്ത സ്ഥിതിക്ക് ഇനി പൊളിക്കല് വലിയ പാടാ. എങ്കിലും അന്ന് മാത്രമല്ല, ഇന്ന് ടോണി കാണിക്കുന്നതും ബുദ്ധിമോശമാണ്. അതെ, ബുദ്ധിമോശാണ്, നിവർത്തി ഇല്ലാത്തോണ്ട. സഖാവ് സഹായിക്കണം. ഈ കാശൊക്കെ ഓഫർ ചെയ്യാന്ന് വെച്ചാ അത് ചുമ്മാ വില്ലങ്കളിയാ. അതുകൊണ്ടാ സഹായമായിട്ട് ചോദിച്ചേ. സഖാവ് ഇവിടെ നിന്ന അതെല്ലാവർക്കും പ്രശ്നമാ, സഖാവിനും. അപ്പൊ പിന്നെ സന്തോഷമായിട്ട് പിരിയല്ലേ. കൈയെടുക്കു ടോണി. വണ്ടി എടുക്കു. അവർ ഈ കമ്പനി എടുക്കത്തില്ലെന്ന് എനിക്കറിയാം. വേറെ വഴിയില്ലാത്തോണ്ടാ. നീ ഇല്ലാതാക്കുന്നത് കൃഷ്ണനെയാണ്, അല്ലാതെ സഖാവിനെയല്ല. ഈ ഒരു കൃഷ്ണൻ തൊട്ട് തുടങ്ങിയതോ ഒരു കൃഷ്ണനെ കൊണ്ട് അവസാനിക്കുന്നതല്ല. എന്നെ തീർത്ത തീരാവുന്ന പ്രശ്നമല്ല ഇത്. എന്റെ സ്ഥാനത്ത് ഒന്നല്ല, 1000 സഖാക്കന്മാർ വരവിടെ ചങ്കറപ്പുട. ഇതിലൊരു വരവരഞ്ഞാ തീരാവുന്നേയുള്ളൂ. നീ അത് ചെയ്യാത്തത് പെരിയാറിന്റെ മണ്ണിൽ നിന്റെ വൃത്തികെട്ട ചോര വീട് വരുന്ന കൃതിയാ. രണ്ടു ദിവസം സമയം തരും നിനക്ക്. നിന്റെ റിസോർട്ട് ഇടിച്ചു കളിച്ച് മല ഇറങ്ങിക്കോണം. അല വന്ന് മീഞ്ഞകളയും പിള്ളേര്. ഇതിനൊരയവ നീ പ്രതീക്ഷിക്കണ്ട, കാരണം ഇതൊരു കമ്മ്യൂണിസ്റ്റിന്റെ വാക്കാണ്, ഒരു സഖാവിന്റെ വാക്ക്. പോയിക്കോ. ഞങ്ങൾക്ക് വേണ്ടി ജീവൻ കളയാൻ തയ്യാറായ സഖാവ, ആ സഖാവിന് വേണ്ടി ചെയ്യുന്ന ഏറ്റവും ചെറിയ കാര്യം പോലും ഞങ്ങൾക്ക് വലിയ വലിയ കാര്യങ്ങളാണ്. ഐസിയിൽ കിടക്കുന്നത് വെറും ഒരു മനുഷ്യനല്ല, ഒരു ദേശത്തിന്റെ മുഴുവൻ വിശ്വാസവും സ്നേഹവുമാണ്. അവിടെയാണ് കൃഷ്ണൻ എന്ന വ്യക്തി ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ആവുന്നത്, ഒരു യഥാർത്ഥ സഖാവാകുന്നത്. സഖാവിനെ ഓട്ടിയിലേക്ക് മാറ്റി സർജറി സ്റ്റാർട്ട് ചെയ്യാനാണ്. അങ്ങനെ വലിയ കാര്യമായിട്ട് പേടിക്കാനൊന്നുമില്ല, ഇന്നലെ ചെയ്തതിന്റെ കണ്ടിന്യൂഷൻ മാത്രമാണ്. പിന്നെ റൈറ്റ് കിഡ്നിയിലെ ഞാൻ പറഞ്ഞില്ലേ, ആ വുണ്ട് സിംഗിൾ കിഡ്നി ആയതുകൊണ്ട്. ആർക്കും വേണ്ടിയല്ല, അച്ഛനു വേണ്ടി തന്നെയാണ്. എന്താ സാറേ,
പ്രഭാര സാറിന്റെ കൊച്ചുമോക്ക് കിഡ്നിക്ക് ഒരു ചെറിയ പ്രോബ്ലം ഉണ്ടായിരുന്നു. അതിന്റെയൊക്കെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാ സാർ ഇവിടേക്ക് താമസം മാറ്റിയത് തന്നെ. കൃഷ്ണാച്ഛന്റെ കിഡ്നിയെ കൊടുത്ത് കുറച്ച് കൂടുതൽ ബുദ്ധിയുള്ളവൻ കുറച്ച് കൂടുതൽ നാളും ജീവിക്കട്ടെ എന്നൊരു നിയമം പ്രകൃതിക്കില്ല. ഇവൾ ശ്വസിക്കുന്നതിനേക്കാൾ കൂടുതൽ ശ്വാസമൊന്നും നമുക്ക് കിട്ടുന്നുമില്ല. കുറച്ച് കഴിഞ്ഞാൽ പോസ്റ്റ് സർജിക്കൽ ഐസിയുവിലേക്ക് മാറ്റോ. സഖാവ് ഇതുവരെ പോയില്ലേ? അല്ല, പോവാൻ. നിങ്ങൾ ഇവിടെ ഇരിക്കുവായിരുന്നോ? താങ്ക്സ് ബ്ലഡ് തന്നതിനും ഒപ്പം നിന്നതിനും ഒക്കെ. ഞാൻ മോളെ അച്ഛനെ പോസ്റ്റ് സർജിക്കൽ ഐസിയുലേക്ക് മാറ്റി പുറത്തുനിന്ന് കാണാന്ന് ഡോക്ടർ പറഞ്ഞു. വാ, കൃഷ്ണകുമാറിനെ കാണണ്ടേ? എന്താ കൃഷ്ണച്ചിനെ കാണുന്നില്ലേ? വേണ്ട, സഖാവ് എന്റെ ഉള്ളിലുണ്ട്. കുറച്ചുനേരം കൂടി ഞാൻ സഖാവ് കൃഷ്ണായിട്ട് തന്നെ ഇരിക്കട്ടെ. ഞാൻ പിന്നെ വന്നുകൊണ്ടോളാം. ഒരു സഖാവാണെന്ന് സ്വയം വിശ്വസിക്കുകയും വിളിച്ചു പറയുകയും ചെയ്യുമ്പോഴല്ല നീതി കിട്ടാത്തവൻ്റെയും പട്ടിണി കിടക്കുന്നവൻ്റെയും ചൂഷണം അനുഭവിക്കുന്നവൻ്റെയും കൂടെ ചങ്കും ചോറയും കൊടുത്തു നിന്നാൽ അവർ ഹൃദയത്തിൽ തൊട്ട് വിളിക്കും സഖാവ് എന്ന്. ആ വിളിക്ക് പകരം വയ്ക്കാൻ
ലോകത്ത് ഇന്ന് വരെ മറ്റൊന്നിനും കഴിഞ്ഞിട്ടില്ല. പേടിക്കണ്ട, ഫോൺ ഇല്ല, ഞാൻ പേടിച്ചില്ല. കിച്ചു, അതാരാ? ഹലോ, എവിടെടാ നീ? ഞാനാ. നീ എവിടെയാ? മറ്റേ കാര്യം എന്തേ? നീ എന്താ വിചാരിച്ചെ എന്നെ പറ്റി? നീയായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പരിപാടി ഞാൻ ക്യാൻസൽ ചെയ്യുന്ന. കിച്ചു, നിനക്ക് എന്നെ പൂർണ്ണമായി വിശ്വസിക്കാം. ഞാനും ബെന്നിച്ചാനും ഗ്യാങ്ങും ഇവിടെ ഫുൾ സെറ്റാ. നീ ധൈര്യമായിട്ട് പോയി. അത് മഹേഷ്, ചെറിയ പ്രശ്നമുണ്ട്. നമുക്ക് ഇതൊന്നും വേണ്ട. പിന്നെ അതൊക്കെ പറയാം, പരിപാടി ക്യാൻസൽ ചെയ്യണം. നീ ബെന്നിച്ചാനോട് പറഞ്ഞാൽ മതി, നമുക്ക് ആലോചിച്ച് പിന്നെ തീരുമാനിക്കാൻ കാര്യങ്ങൾ. ഞാൻ വെക്കാം. ഹലോ, ഹലോ, രാജീവ എവിടെ നീ? ഞാൻ ദേ ചന്തക്കവലേ തറായി. നീ എവിടെ? രാജീവ്, ചെറിയൊരു പ്രശ്നമുണ്ട്, നീ എളുപ്പം മാറിക്കോ. അപകടമാണ്. ആണോ? പേടിക്കാനൊന്നുമില്ല, തിരിച്ചു പോയിക്കോ, നമുക്ക് നാളെ കാണാം. എടാ, എന്താ പ്രശ്നം? എന്താ? എല്ലാം നാളെ പറയാം, വെച്ചോ. ശരി ശരി. നല്ല വിശപ്പ്. ചോറ് ഇരിപ്പുണ്ടോ? ഉണ്ട്, കൂട്ടാനൊക്കെ കുറവാണ്. അത് കുഴപ്പമില്ല, വിളമ്പിച്ചേക്ക്, ഞാനിപ്പോ തന്നെ എത്തും. സൂക്ഷിച്ചു വരണേ. ആ ശരി. നിന്റെ ഇഷ്ടങ്ങളനുസരിച്ച് ഒരാൾ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ അയാളെ തീർത്ത് കളയാമെന്ന് കരുതുന്നത് ശരിയാണോ ടോണി? അങ്ങനെ നീ ചെയ്താൽ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ നോക്കി നിൽക്കുന്നത് തോന്നുന്നുണ്ടോ ടോണിക്ക്? ഞാനല്ലോ, നീയല്ല ഇരുട്ടത്ത്. കൃഷ്ണൻ നിർത്തി കൊടുത്തുന്ന് ഞങ്ങളങ്ങ് തുടങ്ങുക. വിപ്ലവം പതിച്ചൊരാൾക്ക് തുല്യ ദീപ്തിയിൽ ധമനികളിൽ സജലിതമാക്കുക.